തത്സമയ പ്രാർത്ഥനയും ആരാധനയും ഇന്ന് 1272 ദിവസങ്ങൾ കഴിയുമ്പോൾ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലും അനേക പ്രിയപ്പെട്ടവർ ഇപ്പോൾ തന്നെ ഈ പ്രാർത്ഥനയിലും ആരാധനയിലും പങ്കെടുക്കുന്നു. തീർച്ചയായിട്ടും ദൈവത്തിന്റെ ഇന്ന് ഈ തത്സമയം നിലക്കുന്ന ആരാധനയിലും പ്രാർത്ഥനയിലും പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ ഹൃദയാംഗമായി സ്വാഗതം ചെയ്യുന്നു. നമുക്കൊന്നിച്ച കരങ്ങൾ ദിവസം ഉയർത്തിച്ചേർന്ന് അവസാന പ്രവൃത്തി ദിവസത്തിൽ നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുമ്പോൾ നമുക്ക് ഒന്നിച്ച് നമ്മുടെ കുടുംബാംഗങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലും ആ പ്രിയപ്പെട്ട നമ്മളോടൊപ്പം ഈ ആരാധനയിലും പ്രാർത്ഥനയിലും പങ്കെടുക്കുമ്പോൾ ഓരോ പ്രിയപ്പെട്ടരെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. തിരുവചന 2017 പ്രവേശിച്ചപ്പോൾ കർത്താവ് നമ്മോട് പറഞ്ഞു, ഇതൊരു എഴുന്നേൽപ്പിൻ്റെ സമയമാണ്. പ്രിയമുള്ളവരെ, നമുക്കൊന്നിച്ച് ദൈവസ്ഥാനത്തിൽ എഴുന്നേറ്റ് ചേർന്ന് പ്രാർത്ഥിക്കാം. പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിങ്ങളെ വിട്ടു മാറുകയില്ല, എൻ്റെ സമാധാനം നീങ്ങിപ്പോകുകയുമില്ല എന്നല്ല ചെയ്ത കർത്താവ് നമ്മോട് കൂടിയിരിക്കും, അവൻ നമ്മെ അനുഗ്രഹിക്കും. ആ സ്ഥലത്ത് എഴുന്നേറ്റ് നിന്ന് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന് പ്രാർത്ഥിച്ചാട്ടെ. സ്വർഗീയ നല്ല പിതാവേ, നിനക്ക് ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുമ്പോൾ ഈ തത്സമയ പ്രാർത്ഥനയിലും ആരാധനയിലും പങ്കെടുക്കുന്ന ഓരോ കുടുംബങ്ങളെയും യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, പ്രഭാതത്തിൽ രോഗികൾ സൗഖ്യമായി തീരട്ടെ, സമാധാനമില്ലാത്ത കുടുംബങ്ങളിൽ സമാധാനം ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മാതാപിതാക്കളെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു, കുഞ്ഞുങ്ങളെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. സഹോദരി സഹോദരന്മാരെ നിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുമ്പോൾ എല്ലാവരുടെ മേലും കർത്താവേ കാൽവറിയിൽ അവിടുന്ന് തികച്ചെടുത്ത സൗഖ്യത്തെയും സമാധാനത്തെയും വിടുതലിനെയും ഞങ്ങൾ കൊണ്ടുവരുന്നു. ഇന്ന് പകരം അവിടുന്ന് ചെയ്യുന്നതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. തത്സമയം നിലക്കുന്ന ആരാധനയിലും പ്രാർത്ഥനയിലും ആ പ്രിയപ്പെട്ടവർ ഇതിൽ പങ്കെടുക്കുമ്പോൾ തന്നെ അവരുടെ പ്രാർത്ഥന ആവശ്യങ്ങൾ നമ്മെ വിളിച്ചറിയിക്കുന്നു. അത് വിളിച്ചറിയിക്കാനുള്ള നമ്പർ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ ലഭ്യമാണ്. അതിൽ നമ്പറുകളിൽ വിളിച്ചാൽ താങ്കളുടെ പ്രാർത്ഥന ആവശ്യം ഞങ്ങളുടെ കരങ്ങളിലെത്തും. നമുക്ക് ഒന്നിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാം. യേശു നമ്മോട് പറഞ്ഞല്ലോ, ഭൂമിയിൽ രണ്ട് പേർ ഒരു മനസ്സോടെ പ്രാർത്ഥിക്കുന്ന ഏത് വിഷയത്തിലും സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൽ നിന്ന് മറുപടിയുണ്ട്. വീണ്ടും കർത്താവ് പറഞ്ഞു, യാചിപ്പിൻ എന്നാൽ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ എന്നാൽ നിങ്ങൾക്ക് തുറന്ന് ലഭിക്കും. അതെ, നമ്മുടെ എല്ലാ പ്രാർത്ഥനയ്ക്കും മറുപടിയുണ്ട്. ഇത് ഒരു മാതാവ് നമ്മളെ ട്രിവാൻഡ്രത്ത് നിന്ന് കഴിഞ്ഞൊരു ദിവസം വിളിച്ച് അറിയിച്ചത് ഇങ്ങനെയാണ്. ഈ വിളിച്ച് പറഞ്ഞ സഹോദരിയുടെ മകൻ്റെ കുടുംബത്തിൽ വളരെയധികം വിഷയങ്ങളുടെ അവർ കടന്നു പോകുകയാണ്. ആ ഭാര്യയും ഭർത്താവും തമ്മിൽ എന്നും പഴക്കും ബഹളവും, അവരുടെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ. അവസാനം ഇദ്ദേഹത്തിൻ്റെ വൈഫ് വീട്ടിൽ നിന്ന് പിണങ്ങി സ്വന്തം ഭവനത്തിലേക്ക് പോയി. അപ്പോൾ ആ സമയത്താണ് ഇവർ ഈ വിഷയം അറിയുന്നതും പ്രിയങ്കരയിൽ ഉടൻ തന്നെ പ്രാർത്ഥിക്കാൻ വിളിച്ചറിയിച്ചു. ഇപ്പോൾ നമ്മൾ അറിയിച്ചിരിക്കുന്ന സാക്ഷ്യം ഇങ്ങനെയാണ്, അവർ തമ്മിലുള്ള എല്ലാ വിഷയങ്ങളും
വിഷയങ്ങളും മാറി ഇപ്പോൾ അവരൊന്നിച്ച് സന്തോഷത്തോടെ ആയിരിക്കുന്നു. പ്രാർത്ഥിച്ച എല്ലാ കുടുംബാംഗങ്ങൾക്കും നന്ദി. ഇത് ലളിതയാണ് നമ്മെ വിളിച്ചറിയിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും സിനിമത്തിൽ ഓർമ്മപ്പെടുത്തിയതുപോലെ നിങ്ങൾ ഭൂമിയിൽ രണ്ടുപേർ ഒരുമരപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ഏത് വിഷയത്തിനും കർത്താവ് അത്ഭുതകരമായ മറുപടിയെ നൽകുന്നു. കാരണം സിനിമത്തിലെ തിരുവചനത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നത്, യേശുവിന്റെ ഇഷ്ടപ്രകാരം നമ്മൾ എന്ത് യാചിച്ചാലും അവൻ നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നു എന്നുള്ളത് നമുക്ക് അവനോടുള്ള ധൈര്യമാകുന്നു. സിനിമത്തിൽ ഇത് തിരുവനന്തപുരത്തു നിന്നും ഒരു കുടുംബം നമ്മളെ വിളിച്ചു പറഞ്ഞു, മകൻ വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് കടന്നു വരുവാനായി ആഗ്രഹിച്ചു, എന്നാൽ അത് പലതരത്തിലുള്ള തടസ്സങ്ങൾ നിമിത്തം വളരെ ഭാരപ്പെട്ടു, വർഷങ്ങളായി വിദേശത്തെ കടന്നു പോയിട്ട്. സിനിമത്തിൽ അങ്ങനെ പ്രയാസപ്പെട്ട സമയത്താണ് പ്രെയിങ് കേരള എന്ന ഈ തത്സമയ പ്രാർത്ഥനയും ആരാധനയും കുറിച്ച് ആ കുടുംബം അറിയുവാനിടയായി തീർന്നത്. തീർച്ചയായിട്ടും സിനിമ ഓർമ്മപ്പെടുത്തിയതുപോലെ തന്നെ ഇപ്പോൾ സ്ക്രീനിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്ന നമ്പറിൽ ഒന്നിൽ ആ കുടുംബം നമ്മളെ വിളിച്ചു, പ്രാർത്ഥനാ വിഷയം നമ്മളെ അറിയിച്ചു. നമ്മൾ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ, അവരുടെ പേര്, അവരുടെ സ്ഥലം, അവർ നേരിടുന്ന വിഷയം നമ്മൾ ഈ ഫോമിനകത്ത് എഴുതുന്നു. അത് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുവരുന്നു. സംഭവിച്ചത്, വർഷങ്ങളായി നാട്ടിലേക്ക് കടന്നു വരാൻ കഴിയാതിരുന്ന എല്ലാ തടസ്സങ്ങളെയും യേശു മാറ്റി സമാധാനത്തോടും സന്തോഷത്തോടും കൂടെ കടന്നു വരുവാൻ ഇടയായി എന്ന് നമ്മളെ അറിയിച്ചു. ആമേൻ. ആ യേശു എത്ര നല്ല കരങ്ങൾ ഉയർത്തി ചേർന്ന് മാതാവ് നമ്മൾ വിളിച്ചറിയിച്ചിരിക്കുന്നത്. ആലപ്പുഴ ജില്ല എന്ന് അറിയിക്കുന്ന അമ്മയ്ക്ക് വിമിഷ്ടം ഭയങ്കരമായിട്ട് കൂടി, വളരെയധികം സീരിയസ് സ്റ്റേജിൽ ആയിരിക്കുന്ന സമയത്താണ് പ്രാർത്ഥിക്കുന്ന കേരളത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വിളിച്ചറിയിച്ചത്. പ്രിയങ്കല കുടുംബങ്ങൾ ചേർന്ന് പ്രാർത്ഥിച്ചു. ഇപ്പോൾ പൂർണ്ണമായ സൗഖ്യം ലഭിച്ചു എന്ന് അറിയിച്ചിരിക്കുന്നത്. ഡോക്ടേഴ്സ് വളരെയധികം സംശയം പറഞ്ഞ് ആ മാതാവ് കഴിഞ്ഞ ദിവസം ഡിസ്ചാർജായി ഭവനത്തിൽ വന്നു. ഇപ്പോൾ ആരോഗ്യത്തിലൂടെ ആയിരിക്കുന്നു. പ്രാർത്ഥിച്ച എല്ലാ കുടുംബാംഗങ്ങൾക്കും നന്ദി അറിയിച്ചിരിക്കുന്നു. ശ്രീപദ്ര, ഇത് എൻ്റെ കരങ്ങളിൽ ഇരിക്കുന്നത്. ആലപ്പുഴയിൽ നിന്നും ഒരു സഹോദരൻ നമ്മളെ വിളിച്ച് പറഞ്ഞ പ്രാർത്ഥനാ വിഷയമാണ്. രാജൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇത് കഴിഞ്ഞ ദിവസം വന്നൊരു പ്രൈസ് റിപ്പോർട്ടാണ്. ശരീരത്തിൽ ഒരു മുഴയുണ്ടായിരുന്നു, ഓപ്പറേഷൻ വേണം എന്ന് ഡോക്ടേഴ്സ് ആവശ്യപ്പെട്ടിരുന്നു, പറഞ്ഞിരുന്നു. ആ സമയത്തായിരുന്നു പക്ഷേ ഓപ്പറേഷൻ. അതിന് മുമ്പ്, തൊട്ട് മുമ്പ് പ്രെയിങ് കേരളയിൽ പ്രാർത്ഥിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. തീർച്ചയായിട്ടും ശ്രീപദ്ര, ഓപ്പറേഷൻ വേണമെന്ന് പറയുന്ന സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അവർ കടന്നു പോകുന്ന വെല്ലുവിളിയുടെ ഒക്കെ നടുവിൽ വേഗത്തിൽ പ്രെയിങ് കേരളയിൽ പ്രാർത്ഥനയ്ക്കായി അപേക്ഷിക്കുന്നുണ്ട്. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചു. ശ്രീപദ്രെ, സംഭവിച്ചത്, ഓപ്പറേഷൻ വേണം എന്ന് പറഞ്ഞ സ്ഥാനത്ത് ഓപ്പറേഷൻ ഇല്ലാതെ തന്നെ ആ മുഴ അവിടെ നിന്ന് മാറി പരിപൂർണ സൗഖ്യം യേശു നൽകി എന്ന റിപ്പോർട്ടാണ് എൻ്റെ കരകളിൽ ഇരിക്കുന്നത്. ദൈവരെ, ഇതും അതുപോലെ തന്നെ ഒരു പ്രൈസ് റിപ്പോർട്ടാണ്. ഹസ്ബൻഡിൻ്റെ കാലിന് ഞാനിപ്പോൾ വളരെയധികം ചുളുങ്ങുന്നു. അത് മുഖാന്തരം ഇദ്ദേഹത്തിന് കാലിന് വേദന, നടുവിന് വേദന, ജോലി ചെയ്യാൻ പറ്റുന്നില്ല, വേണ്ട നടക്കാൻ പറ്റുന്നില്ല, ഒത്തിരി പ്രയാസങ്ങളിൽ അദ്ദേഹം കടന്നു പോകുക. ആ സമയത്താണ് പ്രാർത്ഥിക്കാനായി നമ്മെ വിളിച്ച് അറിയിച്ചത്. നമ്മൾ പ്രാർത്ഥിച്ച കർത്താവ് പരിപൂർണമായ സൗഖ്യം ആ പ്രിയ പിതാവിന് നൽകി കൊടുത്തു എന്ന് നമ്മെ വിളിച്ചറിയിച്ചിരിക്കുന്നു. പ്രാർത്ഥിച്ച എല്ലാ കുടുംബാംഗങ്ങൾക്കും നന്ദി അറിയിച്ചിരിക്കുമ്പോൾ അത്ഭുതം ചെയ്ത യേശുവിന് സർവമതം. തിരുവചനം വായിക്കുന്നു, യേശുവിൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യമുണ്ട്. ആ യേശുവിൻ്റെ സന്നിധിയിൽ കരങ്ങൾ ഉയർത്തിച്ചേർന്ന് നമുക്ക് വരുന്ന പ്രാർത്ഥനാ വിഷയം, അനേകം പ്രാർത്ഥനാ വിഷയങ്ങൾ വരുന്നത് ജോലിയില്ലാതെ നിൽക്കുന്ന മക്കളുടെ വിഷയങ്ങൾ. പല ഇൻ്റർവ്യൂവിന് പോകുന്നു, ഇൻ്റർവ്യൂവിൽ പാസ്സാകുന്നു, വിളിക്കാമെന്നിട്ട് വിളിക്കുന്നില്ല, പല അങ്ങനെയൊക്കെ ഒത്തിരി എക്സാം എഴുതുന്നു, പക്ഷേ ഒന്നും റിസൾട്ട് വരുന്നില്ല. ഇൻ്റർവ്യൂ കഴിഞ്ഞ് പക്ഷേ അടുത്ത അതിനുള്ള ടെസ്റ്റും എക്സാമും എല്ലാം ഉണ്ട്, പക്ഷേ അതൊന്നും വിളിക്കുന്നില്ല. ഇങ്ങനെ വളരെ നിരാശപ്പെട്ട് പോകുന്ന ഒത്തിരി പ്രിയപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം, വീട്ടിൽ നിന്ന് പുറത്തു പോലും ഇറങ്ങാതെ വീടിനകത്ത് തന്നെ കയറിയിരിക്കുന്നു ജോലി ലഭിക്കാത്ത മുഖാന്തരം. പക്ഷേ എന്നാൽ തന്നെ അവർ കഴിയുന്ന പോലെ എല്ലാം ട്രൈ ചെയ്യുന്നുമുണ്ട്. അങ്ങനെ ലഭിക്കുന്ന അങ്ങനെ ഇരിക്കുന്ന അനേകം പ്രിയപ്പെട്ട
പ്രാർത്ഥനാ വിഷയങ്ങൾ നമുക്ക് വരുന്നുണ്ട്. ഇത് നമ്മെ അറിയിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്, മകന് മനോജിന് ജോലിയില്ലാതെ വളരെയധികം പ്രയാസം അനുഭവിക്കുന്നത്. ഇപ്പോൾ ഇൻ്റർവ്യൂ ഒക്കെ എല്ലാം അറ്റൻഡ് ചെയ്യുന്നുണ്ട്, പക്ഷേ എങ്ങ് ജോലിക്ക് കയറാൻ പറ്റുന്നില്ല. പല തടസ്സങ്ങൾ ആ മകന് ഉണ്ടായിരുന്ന സമയത്ത് ആ പ്രാർത്ഥിക്കുന്ന കേരളത്തിൽ ആ മകൻ പ്രാർത്ഥിക്കാണ്ട് നമ്മെ വിളിച്ചറിയിച്ചു. കഴിഞ്ഞ ദിവസം അറിയിച്ചത് ഇങ്ങനെയാണ്, ആ മകന് കുവൈറ്റിലേക്ക് കടന്നു പോകാനുള്ള വിസ ലഭിച്ചു, ടിക്കറ്റ് വന്നു, കഴിഞ്ഞ ദിവസം കടന്നുപോയി. ആ സമയത്ത് പ്രാർത്ഥിച്ചിരുന്നു, ഇപ്പോൾ ജോലിയിൽ കയറി, ആ ജോലിയിൽ വളരെയധികം സന്തോഷത്തോടെ ആയിരിക്കുന്നു. പ്രാർത്ഥിച്ച എല്ലാ കുടുംബാംഗങ്ങളോടും നന്ദി അറിയിച്ചിരിക്കുന്നു. അത് മാത്രമല്ല വീണ്ടും അറിയിച്ചിരിക്കുന്നു, തുടർന്നും ആ ജോലി സ്ഥലത്ത് ദൈവത്തിൻ്റെ സാന്നിധ്യം കൃപയും അനുഭവിക്കേണ്ടതിന് വേണ്ടി പ്രാർത്ഥനയും കൂടെ നമ്മോട് ചോദിച്ചിരിക്കുന്നു. സിനിമ അനേക സഹോദരന്മാർ നമ്മളോട് വിളിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്. കാരണം പലപ്പോഴും അവർ ഉയർന്ന നിലയിൽ നല്ല വിദ്യാഭ്യാസമുള്ള പല പ്രിയപ്പെട്ടവരും വർഷങ്ങളായി പല ജോലി സ്ഥാപനങ്ങളിൽ കടന്നുപോകുന്നു, അവർ പല ഇൻ്റർവ്യൂകളിൽ പങ്കെടുക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ വഴി 400-ലധികം ഇൻ്റർവ്യൂകൾ പങ്കെടുത്തിട്ട് പോലും അദ്ദേഹത്തിന് നല്ല വിദ്യാഭ്യാസ യോഗ്യത, എങ്കിലും അദ്ദേഹത്തിൻ്റെ അർഹതയ്ക്ക് അനുസരിച്ചുള്ള ജോലി ലഭിക്കാതെ വളരെ ഭാരപ്പെടുന്നു. എത്രയോ പ്രിയപ്പെട്ടവർ ഇപ്പോൾ ഈ തത്സമയം നടക്കുന്ന ഈ പ്രാർത്ഥനയിലും ആരാധനയിലും പങ്കെടുക്കുന്നുണ്ട് സിനിമത്തിൽ. അതുപോലെ തന്നെ ഈ തത്സമയം ഇപ്പോൾ നടക്കുമ്പോൾ തന്നെ അനേക പ്രിയപ്പെട്ടവരുടെ ഇൻ്റർവ്യൂവും എക്സാംസും ഇന്ന് നടക്കേണ്ടതായിട്ടുണ്ട്. പ്രാർത്ഥിക്കണമെന്നും അവർ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതെ ദീപ്രതരെ, നമുക്ക് ഒന്നിച്ച് ചേർന്ന് പ്രാർത്ഥിക്കും. ഇതും ഈ ഒരു പ്രൈസ് റിപ്പോർട്ട് വായിച്ചിട്ട് നമ്മൾ ഒന്നിച്ച് നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുക. ജോലിയില്ലാതെ ഇരിക്കുന്നവരുണ്ട്, ഇൻ്റർവ്യൂ എഴുതാം, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനുള്ള ഒരു എക്സാം എഴുതുന്ന എല്ലാ മക്കളെ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ഈ ആഴ്ചയുടെ അവസാന പ്രവൃത്തി ദിവസമാകുമ്പോൾ പല പ്രിയപ്പെട്ടവരും ദൂരയാത്രയിലേക്ക് നാട്ടിലേക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, മറ്റ് സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യാനെല്ലാം ആഗ്രഹിക്കുന്നവരുണ്ട്. ആ പ്രിയപ്പെട്ട നമ്മളോട് രാവിലെയുള്ള ഈ സമയത്ത് 6 മുതൽ 6 വരെ ഇങ്ങനെയുള്ള സമയത്ത് ആരാധന പങ്കെടുത്തതിന് ശേഷം ജോലിക്ക് ഇറങ്ങുന്നവരുമുണ്ട്. ഈ സമയത്ത് നമ്മൾ ഒന്നിച്ച് വീണ്ടും ചേർന്ന് പ്രാർത്ഥിക്കാൻ പോകുക. അതിന് മുൻപായി ഇതറിയിച്ചിരിക്കുന്ന നമ്മൾ സൗദിയിൽ പോകുന്നതിന് വേണ്ടിയുള്ള ഇൻ്റർവ്യൂ അതിന് കടന്നു പോകുന്ന സമയത്താണ് പ്രാർത്ഥിക്കുന്ന കേരളത്തെ വിളിച്ച് പ്രാർത്ഥിച്ചത്. ആ ഇൻ്റർവ്യൂ പാസ്സായി പ്രാർത്ഥിച്ച എല്ലാവരുടെയും നന്ദി അറിയിച്ചിരിക്കുന്നു. ഈ സമയത്ത് നമ്മൾ ഒന്നിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ ബ്രദറെ, ഈ സമയം നമുക്കറിയാം ഭവനങ്ങളിൽ നിന്ന് മാത്രമല്ല അനേകം ഹോസ്പിറ്റലിൽ നിന്നും പല പ്രിയപ്പെട്ടവരും ഈ ആരാധനയിൽ പങ്കെടുക്കുന്നുണ്ട്. രോഗത്തിലൂടെ കടന്നു പോകുന്നവർ, ഓപ്പറേഷന് വിധേയരാകുന്നവർ, പലവിധമായ ക്ലേശങ്ങളിലെ കടന്നു പോകുന്നവർ, ഏതവസ്ഥയുമാകട്ടെ നമ്മൾ അതിൽ നിന്ന് പൂർണ്ണമായി വിടുവിക്കുവാൻ, സൗഖ്യമാക്കുവാൻ, രക്ഷിക്കുവാൻ യേശു നമ്മോട് കൂടെ ഉള്ളത് കൊണ്ട് ആ സ്ഥലത്ത് കരങ്ങൾ ഉയർത്തി ചേർന്ന് പ്രാർത്ഥിക്കാം. യേശു നമ്മെ സൗഖ്യമാക്കുന്നവൻ, അവൻ നമ്മെ വിടുവിക്കുന്നവൻ. നമ്മൾ ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദീപ്രതരെ വീണ്ടും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. സ്വർഗീയ നല്ല പിതാവേ, നിനക്ക് ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുമ്പോൾ ഈ തത്സമയ പ്രാർത്ഥനയിലും ആരാധനയിലും പങ്കെടുക്കുന്ന ഓരോ കുടുംബങ്ങളെയും യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഭവനങ്ങളിൽ നിന്ന് മാത്രമല്ല ഹോസ്പിറ്റലുകളിൽ ഇരുന്നു കൊണ്ട് അനേക പ്രിയപ്പെട്ടവർ ഇപ്പോൾ തന്നെ ഈ ആരാധനയിൽ പങ്കെടുക്കുന്നുണ്ട് കർത്താവേ. ഞങ്ങൾ അവരെ അനുഗ്രഹിക്കുന്നു. ഇന്ന് ഓപ്പറേഷൻ നടക്കേണ്ട പ്രിയപ്പെട്ടവരുടെ കർത്താവേ, ഭയത്തിന് നിഴലിലായിരിക്കുന്നവരുടെ ഇന്ന് പകൽ യേശുവിന്റെ നാമത്തിൽ കർത്താവേ നിന്റെ സാന്നിധ്യം അവരോട് കൂടെ ഇരിക്കണം എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് കർത്താവേ, ഞങ്ങൾ ഈ സമയത്ത് ജോലിയില്ലാതെ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. അവർ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പോൾ യേശുവിന്റെ നാമത്തിൽ 2016 അവസാനിച്ച് 2017 എഴുന്നേറ്റത്തിന്റെ വർഷമായിരിക്കുമെന്ന് അവിടുന്ന് ഞങ്ങൾക്ക് ഉറപ്പ് തന്നതുപോലെ കർത്താവേ, ആ നിരാശയുടെ നടുവിൽ, ആ വേദനയുടെ നടുവിൽ കർത്താവേ, എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു എന്ന ആ സ്ഥാനത്ത് ഇന്ന് പോൽ പുത്തൻ വഴികളും വാതിലുകളും യേശുവിന്റെ നാമത്തിൽ കർത്താവേ ഇപ്പോൾ തുറന്നു വരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ഇന്റർവ്യൂവിനായി കടന്നു പോകുന്നവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് എക്സാം എഴുതുന്നവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ കൃപയും നിന്റെ ജ്ഞാനവും അവിടുന്ന് നൽകുന്ന മികവും ഓരോരുത്തരിലും ഇറങ്ങട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവ്, അത് ചെയ്യുന്നതിനായി ഞങ്ങൾ നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. പ്രിയങ്കരലെന്ന ഈ തത്സമയം നിലക്കുന്ന ആരാധനയും പ്രാർത്ഥനയുടെയും 1274 ദിവസം
നമ്മളിവിടെ ആയിരിക്കുന്ന ഓരോ ദിവസവും കർത്താവ് നമ്മളെ അത്ഭുതകരമായി അതിശയകരമായി കൊണ്ടുപോകുന്നു. നമ്മുടെ കുടുംബാംഗങ്ങളുടെയൊക്കെ വിഷയങ്ങൾ ചില സമയങ്ങളിൽ ആ വിഷയം വായിക്കുമ്പോൾ തന്നെ നമ്മൾ തന്നെ ചിന്തിക്കും, കർത്താവേ എന്തൊരു വേദനയുടെ പ്രയാസങ്ങളാണ് കടന്നു പോകുന്നത്. പക്ഷേ ആ വിഷയത്തെ നമ്മൾ ഏൽപ്പിക്കുന്ന യേശുവിൻ്റെ കരങ്ങളിലേക്ക് ആകെ യേശുവിൻ്റെ സന്നിധിയിൽ അതിനൊരു ഉത്തരമുണ്ട്. ആ പ്രിയപ്പെട്ടവരെ കർത്താവ് അതിൽ നിന്ന് വിടുവിക്കുന്നു, അവിടെ അത്ഭുതകരമായ മറുപടി ആ പ്രിയപ്പെട്ടവർക്ക് നൽകുന്നതും കാണുവാൻ കഴിയുന്നു. താങ്ക് യു സോ മച്ച് ഫോർ യുവർ പാട്രണേജ് ആൻഡ് പാർട്ണർഷിപ്പ് വിത്ത് Praying Kerala worldwide family. Thank you so much. God has great things in store for each one of us today. We are on 1274th day, reaching one person at a time with the love, the compassion and the power of the Holy Spirit of God. Jesus said, where two or three gather together in my name, I am there in the midst. Yeshu paranju ningal രണ്ടോ മൂന്നോ പേർ യേശുവിൻ്റെ നാമത്തിൽ കൂടി വരുന്നിടത്തൊക്കെ യേശു അവരുടെ നടുവിലുണ്ട്. യേശു എവിടെ എന്ന് തപ്പി നമ്മൾ നടക്കണ്ട. ഇനിയും എന്നെ രക്ഷിക്കുന്ന ദൈവം, എന്നെ വിടുവിക്കുന്ന ദൈവം എവിടെയെന്ന് തപ്പി നടക്കണ്ട. നമ്മൾ എവിടെ കൂടുന്നു അവരുടെ നടുവിലേക്ക്, അവരുടെ അടുത്തേക്ക്. ഞാൻ എവിടെ ആയിരിക്കുന്നു, സിനിമദർ എവിടെ ആയിരിക്കുന്നു, ദീപവൃതർ എവിടെ ആയിരിക്കുന്നു, നമ്മൾ ഓരോരുത്തരും എവിടെയാകുന്നു, അവിടെ ഇറങ്ങി വന്ന് നമ്മെ സഹായിക്കുന്ന, നമ്മുടെ കണ്ണു നീർത്തുടയ്ക്കുന്ന, നമ്മെ ഉയർത്തുന്ന, നമ്മെ വിടുവിക്കുന്ന, നമ്മെ ജീവിപ്പിക്കുന്ന ഈ യേശു എത്ര നല്ലവൻ, എത്ര മതിയായവൻ. ഈ യേശുവിൻ നമ്മോട് പറഞ്ഞ വാക്ക് നിങ്ങളുടെ ഉള്ളം കലങ്ങിപ്പോകുന്ന ജീവിത സാഹചര്യങ്ങളിലൂടെ നമ്മളൊക്കെ പൊക്കോണ്ടിരിക്കുന്നത്. എല്ലാ സാഹചര്യ കാലാവസ്ഥ മാറ്റം വന്നിരിക്കുന്നു, ഗവൺമെൻറ് തലത്തിൽ മാറ്റം വരുന്നു, ആളുകൾ തമ്മിലുള്ളതായ ജീവിത നിലവാരങ്ങൾക്ക് മാറ്റം വന്നു. സോ ആ സ്പീഡിനനുസരിച്ച് എല്ലാവർക്കും എത്തിച്ചേരാൻ പറ്റാതെ പോകുന്നു. താങ്ങാൻ പറ്റാത്ത രോഗങ്ങളും രോഗ ചികിത്സയുടെ ഭാരങ്ങളും, മക്കളുടെ പഠനം, വലിയ പ്രതീക്ഷകൾ, അതിൻ്റെ ചിലവുകൾ വർദ്ധിക്കുന്നു. വീടിൻ്റെ കാര്യം, കടങ്ങൾ, ബിസിനസ്സിൻ്റെ പരാജയങ്ങൾ എന്നുവേണ്ട, എല്ലാം നമ്മുടെ കൺട്രോളിൻ്റെ പുറത്തേക്ക് പോകുമ്പോഴും യേശു പറഞ്ഞ് നിങ്ങളുടെ ഉള്ളം കലങ്ങിപ്പോകരുത്. അങ്ങനെയല്ലേ ദൈവവൃതരെ കർത്താവ് പറഞ്ഞത്? യെശയ്യാവ് 43:10 നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എന്റെ നീതിയുള്ള വലങ്കരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. എല്ലാവരും കൈവിട്ടാലും നമ്മെ വലങ്കരങ്ങൾ താങ്ങുന്ന ഈ യേശു എത്ര നല്ലവൻ, മതിയായവൻ. ഇന്നലെ രാവിലെ ഒരു വിമല എന്ന മാതാവ് അവരുടെ മകൾക്ക്, 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകൾക്ക് മഞ്ഞപ്പിത്തം കൂടിയിട്ട് ബ്ലഡ് ഛർദ്ദിച്ച് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അവർ പറഞ്ഞ് ഇവരുടെ ഇവർ കടം വാങ്ങിയിട്ടാണ്. ഇന്നലെ രാത്രിയിൽ വൈകിട്ട് ഞാൻ ഇവരുമായിട്ട് സംസാരിച്ചു. അപ്പോൾ ഇവർ പറഞ്ഞത് അവർ കടം വാങ്ങി, 2500 രൂപ കടം വാങ്ങിയിട്ടാണ് അവർ ഈ മകളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. ടെസ്റ്റുകളെല്ലാം പറഞ്ഞതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഇവരുടെ കയ്യിൽ പണം തീർന്നു. ഇവളുടെ സ്ഥിതി, മകളുടെ സ്ഥിതി വളരെ വഷളാകുന്നത് കൊണ്ട് അടുത്ത ടെസ്റ്റുകൾക്ക് ഡോക്ടേഴ്സ് എഴുതി. പക്ഷേ അതിന് ചികിത്സിക്കാൻ നിർവാഹമില്ലാതെ ആ മകളുമായി വീട്ടിൽ പോകുന്നു. ആരോ കൊടുത്ത നമ്പറിലാണ്, അവരുടെ വീട്ടിൽ ടെലിവിഷനോ ഒന്നുമില്ല. ആരോ കൊടുത്തു വീട്ടിലേക്ക് മകളെ കൊണ്ടുപോകുന്ന വഴിയിൽ ആരോ പ്രെയിങ് കേരളയുടെ നമ്പർ കൊടുത്തു. അവിടെ വിളിച്ചു പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ യേശു അത്ഭുതകരമായി അവർക്ക് വേണ്ടി പ്രവർത്തിക്കും. ആ യേശുവിനുള്ള പ്രതീക്ഷയോടുകൂടിയാണ് അവർ ഇന്നലെ വിളിച്ചത്. ഇന്നലെ വൈകിട്ട് അവരോട് സംസാരിക്കുമ്പോൾ നമ്മൾ കുടുംബമായി ഒന്നിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം മകൾക്ക് വലിയ സാവകാശം, സ്ഥിതിക്ക് വലിയ മാറ്റം അനുഭവിക്കാൻ കഴിയുന്നു. മാത്രമല്ല ഇന്നലെ ബാങ്കുകൾ ഇല്ലാതിരുന്നത് കൊണ്ട് നമ്മൾ പറഞ്ഞ തുക അവർക്ക് എത്തിച്ചു കൊടുക്കാൻ രാവിലെ ഒരല്പം പ്രയാസം നേരിട്ട്. പക്ഷേങ്കിൽ നമുക്കൊരു സഹോദരനെ അവിടെ കണ്ടെത്താൻ സാധിച്ചു. നമ്മുടെ ശ്യാമിനോട് വിളിച്ചു പറഞ്ഞു, ശ്യാം അത് കൊണ്ടുവന്ന് അവിടെ എത്തിച്ചു കൊടുത്തു. ശ്യാമെന്നല്ല പറയുന്നത്, വളരെ സങ്കടകരമായ സ്ഥിതിയിലൂടെയാണ് കുടുംബം പൊക്കോണ്ടിരിക്കുന്നത്. വീടില്ല, ഒരു സാഹചര്യവും അവർക്ക് അനുകൂലമല്ല. ഇതേപോലെ വിഷമിക്കുന്ന ഒരു സാഹചര്യത്തിലാകാം താങ്കൾ കടന്നു പോകുന്നത്. ഈ പകൽ യേശുവിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് നമ്മുടെ സ്ഥിതിക്ക് മാറ്റം വരുത്തും. ഇന്നലെ പ്രിയങ്കരയുടെ കുടുംബയോഗം നടന്നപ്പോൾ സിനിമതറ 2 പേരോ 3 പേരോ എൻ്റെ അടുക്കൽ കൊണ്ടുവന്ന്, അവരുടെ കയ്യിലുള്ള ഒരാൾ കൊണ്ട് 100 രൂപ, എൻ്റെ കയ്യിൽ കൊണ്ട് 2 പേര് കൊണ്ടുവന്ന് 500 രൂപ വീതം. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നമ്മളെ പണം എത്തിച്ച് കഴിഞ്ഞു, ഇനി അതിനുവേണ്ടി ആരും കൊടുക്കണ്ട എന്ന് ഞാൻ അവരോട് പറഞ്ഞു. പക്ഷേ അപ്പോൾ അന്നേരം ഒരു അങ്കിളിനോട് പറഞ്ഞത്, പന്തളത്ത് മറ്റുള്ള ഒരു അങ്കിളിനോട് പറഞ്ഞത് ഇങ്ങനെ, ഇനി ഇതുപോലെ വേറൊരാൾ വരികയാണെങ്കിൽ അവർക്ക് കൊടുക്കണമെന്നും പറഞ്ഞ് 500 രൂപ തീർച്ചയായിട്ടും അങ്ങനെ അതിന് തന്നെ അത് സൂക്ഷിക്കുന്നതായിരിക്കും. നമ്മൾ ഇന്നലെ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും കുറച്ചുകൂടെ തുക അവരുടെ സിറ്റുവേഷൻ മനസ്സിലാക്കി
അവർക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുവാനിടയായി തീർന്നു. ആ കുടുംബത്തിന്റെ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ. സോ പ്രേയിങ് കേരള ഈസ് എ പ്ലേസ് വെർ വി പ്രേ ടുഗദർ. വി പ്രേ ടുഗദർ. ആസ് വി പ്രേ ടുഗദർ ജീസസ് മൂവ്സ്. നമ്മൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുമ്പോൾ യേശു അത്ഭുതകരമായി പ്രവർത്തിക്കുന്നു. യു ആർ നോട്ട് ടു ഫാർ ഫ്രം യുവർ ബ്രേക്ക് ത്രൂ ടുഡേ മൈ ബിലവഡ്. I just want to remind you, you are God's precious, precious gift to this world. Thangal ee logathinu vendiyulla ettu valiya daanangalilonna daanam nammude jeevithathe kurichulla thirichirnja yeshuvil aasrihe യേശുവിനെ നമ്മെ എഴുന്നേൽപ്പിക്കാൻ സാധിക്കും. കർത്താവ് ഇപ്പം വന്നിരിക്കുന്നത് സോനു 27 വയസ്സ് ബ്ലഡ് വോമിറ്റ് ചെയ്യുന്ന അയോധ്യ അന്നമ്മ ആണ്. അയോധ്യയിൽ നിന്ന് ഉത്തർപ്രദേശിലാണ്. അയോധ്യ ഞാൻ പോയിട്ടുള്ള സ്ഥലമാണ്. അവിടെ നിന്ന് ഈ മാതാവ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. മകൾ 27 വയസ്സുള്ള മകൾ ബ്ലഡ് വോമിറ്റ് ചെയ്യുന്നു. പ്രാർത്ഥന നമ്മോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബ്രസ്റ്റിൽ മുഴയാൽ വിഷമിക്കുന്ന വേളയിലാണ് സുനു ഇത് US ടെക്സസിൽ നിന്ന് പ്രേയിങ് കേരളയിൽ പ്രാർത്ഥന സഹായം തേടിയത്. നമ്മൾ ഒന്നിച്ച് പ്രാർത്ഥിച്ചു. ബ്ലഡിൻ്റെ റിപ്പോർട്ടുകൾ ബയോപ്സിയുടെ റിപ്പോർട്ട്സൊക്കെ വന്നപ്പോൾ പേടിക്കേണ്ട യാതൊന്നുമില്ല, എല്ലാം നോർമൽ. പ്രാർത്ഥിച്ചു. ഓരോ കുടുംബാംഗത്തോടും നന്ദിയും സ്നേഹവും അറിയിക്കുന്നുണ്ട്. ഈ പ്രാർത്ഥന വിഷയം വന്നിരിക്കുന്നത് കണ്ണൂർ ഇരട്ടിയിൽ നിന്നോ വന്നിരിക്കുന്നു. പത്മിനി അറിയിച്ചിരിക്കുന്നു. സമൃദ്ധ നാളെ നമ്മുടെ പ്രേയിങ്കേരളയുടെ കുടുംബയോഗം കണ്ണൂരിൽ വെച്ച് നടക്കുന്നു. നാളെ 26-ാം തീയതി നാളെ ഉച്ചയ്ക്ക് 1 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ ചേംബർ ഓഫ് കൊമേഴ്സ് അത് അതിൻ്റെ ബിൽഡിങ്ങിൽ വെച്ച് ആണ് നമ്മുടെ കുടുംബയോഗം നടക്കുന്നത്. ആദ്യമായിട്ടാണ് പ്രേയിങ്കേരളയുടെ കുടുംബയോഗം കണ്ണൂർ സ്ഥലത്ത് വെച്ച് നടക്കുന്നത്. അനേകം പ്രിയപ്പെട്ടവർ അതിനുവേണ്ടി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നുള്ള സാക്ഷിയൊക്കെ അവർ നമ്മെ വിളിച്ചറിയിക്കുന്നു. നാളെ നമ്മുടെ കുടുംബയോഗമുണ്ട്. ഇന്നലെ നമ്മുടെ കുടുംബയോഗം ചെങ്ങന്നൂർ വെച്ചായിരുന്നു. അവിടെയും അനേകം കുടുംബാംഗങ്ങൾ കടന്നു വന്നു. അപ്പോൾ ഓരോരുത്തരും പറയുന്നൊരു കാര്യമുണ്ട്. രാവിലെ 6 മുതൽ 7 വരെ അവർ ആ പ്രേയിങ്കേരളയിൽ പങ്കെടുക്കുന്ന സമയത്ത് അവർക്ക് ബലം അവർക്ക് അതിൽ നിന്ന് ലഭിക്കുന്നു. അടുത്ത നിമിഷത്തിൽ ഉള്ള ഓരോ ജോലി ചെയ്യുവാനും ഓരോ കാര്യങ്ങൾ ചെയ്യുവാനും ഒക്കെ യേശുവിൻ്റെ സാന്നിധ്യം അവർക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു. എങ്ങും പരാജയപ്പെടും എന്നൊരു ഭീതിയോടുകൂടിയല്ല അവർ കാര്യങ്ങൾ ചെയ്യുന്നത്. യേശു കൂടെയുണ്ട്. നമ്മൾ 90-ാം സങ്കീർത്തനത്തിനകത്ത് വായിക്കുന്നൊരു വാക്കുണ്ട്, യഹോവേ ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തികളെ സാധ്യമാക്കി തരണമേ. ഓരോ കാര്യം ചെയ്യുമ്പോൾ അവരുടെ ഉള്ളിലൊരു ഉറപ്പ്, യേശു ഞങ്ങളോട് കൂടെ ഇരുന്ന് ഇത് സാധിപ്പിച്ച് തരുമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും സൗന്ദര്യം നമ്മുടെ കുടുംബയോഗങ്ങൾ കടന്നു വരുന്ന അനേക പ്രിയപ്പെട്ടവർ പറയുന്നൊരു സാക്ഷ്യം. അവർ ചിലപ്പോൾ പല പ്രശ്നങ്ങളുടെ നടുവിലായിരിക്കും ഈ പ്രാർത്ഥന ശുശ്രൂഷ നമ്മുടെ കുടുംബയോഗങ്ങൾ കടന്നു വരുന്നത്. എന്നാൽ നമ്മൾ അവിടെ ഒരുമിച്ച് കൂടിയിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് അത്ഭുതകരമായ സൗഖ്യവും വിടുതലും അവർക്ക് നൽകുന്നു. അവർ സന്തോഷത്തോടെ ഭവനങ്ങളിലേക്ക് മടങ്ങി പോകുവാൻ കർത്താവ് അവരെ സഹായിക്കുന്നു. യേശു ഗിവറ നൽകുന്നവന ഒന്നും അവിടെ ബലം പിടിച്ചു വെക്കുന്നില്ല. വ്യവസ്ഥയില്ല. വ്യവസ്ഥയില്ലാതെയാണ് യേശു ക്രൂശിൽ നമുക്ക് വേണ്ടി, മാനവജാതിക്ക് വേണ്ടി, താങ്കൾക്ക് വേണ്ടി, എനിക്ക് വേണ്ടി അവസാനത്തെ തുള്ളി രക്തം വരെ ഏതെങ്കിലും ഒരു വ്യവസ്ഥ അവിടെ നിന്ന് വെച്ചിരുന്നെങ്കിൽ ഒരിക്കലും യേശുവിന് അത് ചെയ്യുവാൻ സാധ്യമാകുമായിരുന്നില്ല. ഇത് നോക്കിക്കെ മദ്യത്തിൻ്റെ അടിമത്ത നിമിത്തം നമുക്കറിയാം കേരളം മദ്യത്തിൻ്റെ ഉയർന്ന ഉപഭോക്തൃ ഒരു സംസ്ഥാനമായി മാറിയിരിക്കുക, മറ്റ് ജില്ലകളെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച്. അപ്പോൾ അതോടൊപ്പം തന്നെ മദ്യപാനികളെ സഹായിക്കുന്ന സെൻറ്ററുകളും വർദ്ധിച്ചുകൊണ്ടിരിക്കുക. അത് ഇനിയും ഒരു 10,000 എണ്ണം കൊണ്ട് തുടങ്ങിയാലും അത് ആവശ്യകത അതുപോലെ വർദ്ധിച്ചിരിക്കുന്ന ഒരു ഒരു സാഹചര്യത്തില്ല. ഈ ഈ പേര് പറയണ്ട എന്ന് പറഞ്ഞിരിക്കുന്ന കണ്ണൂരിൽ നിന്ന് തന്നെ വന്നിരിക്കുന്ന ഒരു വിടുതലിൻ്റെ സാക്ഷ്യം, ഇവർ ഇത് ഇവരുടെ ഹസ്ബൻഡിൻ്റെ മദ്യപാനത്തിൽ നിന്നൊന്ന് പുറത്തു കൊണ്ടുവരുവാൻ ഇവരെ കൊണ്ട് ചെയ്യാവുന്നത് എല്ലാം അവർ ചെയ്തു. ചിലർ നമ്മൾ പത്രത്തിലൊക്കെ വായിക്കുന്നത് രോഗി അറിയാതെ മരുന്ന് കൊടുക്കുക, ഇത് ഇത് ഇതിനകത്ത് അവരങ്ങ് ഡോക്ടറേറ്റ് എടുത്ത രീതിയിലായിരുന്നു. ഡോക്ടർ രോഗി അറിയാവുന്ന രീതിയിൽ അറിയാത്ത രീതിയിൽ മരുന്ന് കൊടുത്തിട്ട് ഒരു തരത്തിലും മാറ്റമില്ല. അപ്പോഴാ ഇദ്ദേഹം ഇവരുടെ ഒരു ഫ്രണ്ട് ഇവരോട് പറയുന്ന പ്രേയിങ് കേരളയിൽ ചേർന്ന് പ്രാർത്ഥിച്ചു. ഇതുപോലെ രാവിലെ 6 മുതൽ 7 വരെ ഹാർവസ്റ്റ് ടി വിയിൽ ഒരു പ്രാർത്ഥനയുണ്ട്, അതിൽ ചേർന്ന് പങ്കെടുത്താൽ ഹസ്ബൻഡ് മദ്യപാനം മാറും. അവർ അത് തന്നെ കർത്താവിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടേക്ക് വിളിച്ചു പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഇപ്പോൾ വന്നിരിക്കുന്ന റിപ്പോർട്ട്, ഹസ്ബൻഡ് മദ്യപാനം പൂർണ്ണമായി മാറി പിടിച്ചു നിർത്തിയതുപോലെ മാറി. മദ്യപാനം മാറുന്നത് തലയിൽ നിന്നല്ല, വയറിൽ നിന്നല്ല, വായിൽ നിന്നല്ല, കയ്യിൽ നിന്നല്ല മാറുന്നത്. മദ്യപാനം മാറുകയാണെങ്കിൽ മാറേണ്ടത് രക്തത്തിൽ നിന്നാണ് മാറിപ്പോകേണ്ടത്. അടിമത്തം മാറണമോ? സബ്സ്റ്റൻസ് അബ്യൂസ്, മയക്കുമരുന്നുകൾ, മരുന്നുകൾ ഒക്കെ നമ്മുടെ രക്തത്തിലാണ് കലർന്നിരിക്കുന്നത്. ബൈബിൾ അത് വ്യക്തമാക്കുന്നു. രക്തത്തിൽ അഡിക്ഷൻ, എവറി അഡിക്ഷൻ ഗോസ് ടു ഓർ ലിവ്സ് ഇൻ അവർ ബ്ലഡ്. നമ്മുടെ ബ്ലഡ് സ്ട്രീമിനെ കഴുകുവാൻ, ശുദ്ധി ചെയ്തെടുക്കുവാൻ ഒരേ ഒരു രക്തമേ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യജാതിക്ക് ലഭ്യമായിട്ടുള്ളൂ. ഒന്ന് യോഹന്നാൻ 1:7 നമ്മളിങ്ങനെ വായിക്കുന്നത്, യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി. ആ പോക്കി എന്നിടത്ത് ഉപയോഗിച്ചിരിക്കുന്ന മൂലപദത്തിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് അതിനെ മുഴുവൻ ഫിൽറ്റർ ചെയ്ത്,
അരിച്ചരിച്ചരിച്ചരിച്ചരിച്ച് അത് ശുദ്ധമായ രക്തമാക്കി മാറ്റുന്നു എന്നർത്ഥം വരുന്നൊരു വാക്ക അവിടെ ഉപയോഗിച്ചിരിക്കുന്ന താങ്കൾക്കും എനിക്കും ഒരുപോലെ യേശുവിൻ്റെ രക്തത്താലുള്ള കഴുകൽ ഇന്ന് ഇപ്പോൾ എവിടെയായിരിക്കുന്നു അവിടെ ഇരുന്നു കൊണ്ട് സ്വീകരിക്കാൻ സാധിക്കും. ആ കരമുയർത്തി യേശുവേ അങ്ങെനിക്ക് വേണ്ടി മരിച്ചു അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റു അവിടുത്തെ ചോര എനിക്ക് വേണ്ടി എൻ്റെ അടിമത്വത്തിൽ നിന്ന് എന്നെ വിടുവിക്കേണ്ടതിന് ഒരുപക്ഷെ താങ്കൾ മദ്യപിക്കുന്നില്ലായിരിക്കും, പക്ഷെ മറ്റു പലതിനും അടിമയായിരിക്കാം. മദ്യപാനം എന്നതുള്ളത് ചിലർ മദ്യപാനിയെ പിടിച്ചു കെട്ടി തല്ലാറുണ്ട്, ഒരു പ്രയോജനവുമില്ല. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർ പിടിച്ചു കെട്ടി തല്ലാറുണ്ട്, ജയിലിൽ കൊണ്ടിടാറുണ്ട്. ഒരു വലിയ മരത്തിൻ്റെ ഒരു കമ്പ് മുറിച്ച് മാറ്റുന്നത് പോലെയുള്ളൂ, ബാക്കി മുഴുവൻ മരവും മറ്റനേകം കാര്യങ്ങളാൽ വിഷമിച്ചിരിക്കും. അപ്പം ഞാൻ മദ്യപിക്കുന്ന വ്യക്തിയായിരിക്കും, സിനിമത്തിന് ചിലപ്പോൾ കഞ്ചാവ് വലിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. പക്ഷേ അടിസ്ഥാനപരമായി നമ്മൾക്ക് രണ്ടു പേർക്കും ഇതിൽ നിന്ന് പുറത്തു വരണമെങ്കിൽ യേശുവിൻ്റെ ചോരയാലുള്ള കഴുകൽ അത്യാവശ്യം. ഈ ആഴ്ചയുടെ അവസാന പ്രവൃത്തി ദിവസത്തിൽ ആ കരങ്ങൾ ഉയർത്തി ഒന്ന് പ്രാർത്ഥിക്കാം. യേശുവേ ഞാൻ അങ്ങിൽ വിശ്വസിക്കുന്നു, അങ്ങ് എന്നെ കഴുകി ശുദ്ധീകരിക്കണം, ഞാൻ അനുഭവിക്കുന്ന ഈ അടിമത്തത്തിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. ഹൂ ഷാൽ സെറ്റ് മീ ഫ്രീ? ലോർഡ് ജീസസ് വിൽ സെറ്റ് യു ഫ്രീ. യേശുവിനെ താങ്കളെ സ്വാതന്ത്ര്യത്തിലേക്ക് ഇപ്പോൾ തന്നെ കൊണ്ടുവരുവാൻ സാധിക്കും. ദർ വിൽ ബി നോ വിഡ്രോവൽ സിംറ്റം. ഐ ടെൽ യു ബിലവൻ, യേശു സൗഖ്യമാക്കുമ്പോൾ ദിവ്യബ്രതരെ കർത്താവിൻ്റെ വചനം ഓർമ്മപ്പെടുത്തുന്നത് യേശു ഒരുവനെ സ്വതന്ത്രനാക്കിയാൽ സാക്ഷാൽ സ്വാതന്ത്ര്യം അനുഭവിക്കും. നമുക്ക് എത്രയോ പേരുടെ ജീവിത അനുഭവങ്ങൾ കാണാൻ പറ്റും, ശരിയല്ലേ സിനിമതരെ? അതെ സമ്രദരെ, പ്രത്യേകിച്ച് ഈ സമ്രദരുടെ മദ്യപാനത്തിന് പിടിയിൽ നിന്ന് ഇത് പറയുമ്പോൾ തന്നെ അനേകം കുടുംബങ്ങളിൽ കർത്താവ് വിടുവിച്ച വിടുതൽ സാക്ഷിയാണ്. ഒരു മാതാവ് നമ്മോട് വന്ന് പറഞ്ഞ കാര്യം, ആ മാതാവ് ഒരു കുടുംബയോഗത്തിൽ വന്നപ്പോൾ ആ മാതാവ് പറഞ്ഞ കാര്യം അവരുടെ ഓർമ്മ വെച്ച നാൾ മുതൽ പിതാവ് ഭയങ്കരമായിട്ട് മദ്യപിക്കുന്ന ഒരു വ്യക്തിയാണ്. കുഞ്ഞുനാൾ മുതൽ പിതാവ് മദ്യപിക്കും, അപ്പോൾ എന്നും വീട്ടിൽ വഴക്കും ബഹളവും. പക്ഷേ ഇവരുടെ വിവാഹ സമയമായപ്പോൾ ഇവർക്ക് ഉള്ളൊരു ആശ്വാസം പുതിയൊരു വീട്ടിലേക്ക് ഹസ്ബൻഡിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴത്തേന് ഈ ഒരു കെടുതിയിൽ നിന്ന് മാറുന്നില്ല. പക്ഷേ ഹസ്ബൻഡിൻ്റെ വിവാഹം കഴിഞ്ഞ് എന്നപ്പോൾ അറിയുന്നത് ഈ ഹസ്ബൻഡ് നാലാം ക്ലാസ് മുതൽ മദ്യപിക്കുന്ന ഒരു വ്യക്തിയാണ്. അതിനേക്കാൾ വലിയൊരു ദുരിതത്തിലേക്ക് പോയത് ഇങ്ങനെ ജീവിതം തകർന്നേരം അനുഭവിക്കുമ്പോഴാണ് പ്രിയങ്കേല പങ്കെടുക്കുന്നത്. അപ്പോൾ ഇവർ ഈ പ്രിയങ്കേല പങ്കെടുക്കുന്ന രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ കർത്താവിൻ്റെ വലിയ വിടുതൽ അവർ അനുഭവിക്കാൻ തുടങ്ങി. അപ്പോൾ അവർ അന്ന് കുടുംബയോഗത്തിന് സാക്ഷ്യം പറഞ്ഞെങ്കിലാണ്, ഇപ്പോൾ ഹസ്ബൻഡ് രാവിലെ എഴുന്നേറ്റ് അഞ്ചേമുക്കാലാകുമ്പോൾ ഹാർവെസ്റ്റാണ് ലോഞ്ച് ചെയ്യുന്നത്, എന്നിട്ട് വൈഫും ഹസ്ബൻഡോട് ഒന്നിച്ചാ രാവിലത്തെ നമ്മളോടൊപ്പം ഈ ആരാധന പങ്കെടുക്കുന്നത്. ഞാൻ ഈ സാക്ഷ്യം പറയുമ്പോഴും ഈ ആ പ്രിയപ്പെട്ടവർ ഇപ്പോൾ നമ്മളോടൊപ്പം ഈ ആരാധന പങ്കെടുക്കുന്നതുകൊണ്ട് കർത്താവിൻ്റെ വലിയ സമാധാനം അവർ ആ കുടുംബത്തിൽ അനുഭവിക്കുന്നു. ഇത് ശരീരത്തിൽ ഒരു അമ്മയ്ക്ക് കുറേ പ്രയാസങ്ങളായി, പ്രത്യേകിച്ച് വേഗം ഒരു ഓപ്പറേഷൻ വേണമെന്ന് ഡോക്ടേഴ്സ് ആവശ്യപ്പെട്ട് ഇത് ഇമെയിൽ ആയിട്ട് അയച്ചിരിക്കുന്ന ഒരു വിഷയമാണ്. അതെ, ഇവർ പ്രെയിങ് കേരളയുടെ തിരുവല്ല മീറ്റിങ്ങിൽ കുടുംബയോഗത്തിൽ വന്ന് കഴിഞ്ഞ മാസം വന്ന് പ്രാർത്ഥിച്ചു, അതായത് രണ്ടാഴ്ച മുമ്പ് വന്ന് പ്രാർത്ഥിച്ചു, പിന്നീട് ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്തു, ഓപ്പറേഷൻ വേണ്ട എന്ന കാര്യത്തിൽ തീരുമാനമായി. ആ തീരുമാനമാക്കിയ യേശുവിന് അവർ കുടുംബമായി നമ്മളോട് കൂടെ നിന്ന് നന്ദി പറഞ്ഞിരിക്കുക. പ്രാർത്ഥിക്കുന്ന ഏത് വിഷയത്തിന് താങ്കൾക്ക് വേണ്ടി, എനിക്ക് വേണ്ടി, നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ യേശു മതിയായവനാകയാൽ വിഷമിക്കുന്നതിന് പകരം ഈ പകൽ യേശുവിൽ ആശ്രയിച്ച് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. യേശുവേ എനിക്കങ്ങേ ആവശ്യമുണ്ട്, അവിടുത്തെ ചോരയാൽ എന്നെ കഴുകണമേ. യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കും. The blood of Jesus cleanses us from all our sins. You might say, I'm the grave sinner of the world. It's okay, my beloved. Today can be a new day where you could be washed by the blood of Jesus. നമ്മൾ പറയാം, ഞാൻ ആയിരിക്കും ലോകത്തിലെ ഏറ്റവും വലിയ തെറ്റുകാരനും തെറ്റുകാരിയും, സമ്മതിച്ചു. പക്ഷേ ഇന്ന് യേശുവിൻ്റെ ചോരയാൽ താങ്കൾക്ക് കഴുകപ്പെടുവാൻ സാധിക്കും. അത് ദാനമായി നൽകപ്പെടുന്ന ഈ ദാനം ഇന്ന് ആ യേശുവിൽ വിശ്വസിച്ച് ഒന്നിച്ച് പ്രാർത്ഥിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗീയപിതാവേന്ദ്രക്ക് ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുമ്പോൾ കർത്താവ് ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ കുടുംബങ്ങളെയും യേശുവിൻ്റെ നാമത്തെ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പലതരത്തിലുള്ള അടിമത്തങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്, മദ്യപാന നിമിത്തം ഭാരപ്പെടുന്നവരുണ്ട് കർത്താവെ, മയക്കുമരുന്നിനും മറ്റുള്ള ലഹരി മരുന്നുകൾക്കും അടിമയ കുഞ്ഞുങ്ങളുണ്ട്, അത് നിമിത്തം ഭാരപ്പെടുന്ന മാതാപിതാക്കളുണ്ട് കർത്താവെ, നിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അപ്പോൾ തന്നെ കർത്താവെ, പലതരത്തിലുള്ള പാപ സ്വഭാവങ്ങൾ നിമിത്തം പുറത്തു വരുവാൻ കഴിയാതെ കർത്താവെ ഹൃദയത്തിനകത്ത് വേദനപ്പെടുന്നവരുണ്ട്. ഇന്നിപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈ പ്രഭാതത്തിൽ അവിടുന്ന് സംസാരിച്ചതുപോലെ അങ്ങയുടെ പരിശുദ്ധമായ രക്തത്താൽ അവരെ കഴുകണം എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നീ അവരെ ശുദ്ധീകരിക്കണം എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. വർഷങ്ങളായി മദ്യപാനം നിമിത്തം കുടുംബത്തിൽ സമാധാനമില്ലാതെ ആമീൻ ഭാരപ്പെടുന്നവരുണ്ട് കർത്താവെ. ഇന്ന് പകരം ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ അത്ഭുതകരമായ സൗഖ്യം അകത്തും പുറത്തും ഇപ്പോൾ തന്നെ ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്കൂളുകളിലെ കോളേജുകളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കായി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു കർത്താവെ. പലതരത്തിലുള്ള ലഹരി മരുന്നുകൾ ഉപയോഗിക്കുന്ന നിമിത്തം മാനസിക രോഗത്തിലായിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട് കർത്താവെ. പലരും ട്രീറ്റ്മെൻറ്റിലായി
ആഗ്രഹിക്കുന്നു ഞങ്ങൾ അനുഗ്രഹിക്കുമ്പോൾ യേശുവിന്റെ നാമത്തിലുള്ള സ്വാതന്ത്ര്യവും വിടുതലും ഇപ്പോൾ തന്നെ അവിടെ ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ രക്തത്താൽ നീ അവരെ കഴുകും, ശുദ്ധീകരിക്കും, വിടുവിക്കും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സാമ്പ്രദായ അനേകം ടെലിഫോൺ കോള് നമുക്ക് വരുന്നുണ്ട്, അതിനകത്ത് ചിലത് മാത്രം നമുക്ക് ലൈവിൽ നമുക്ക് എടുക്കുവാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോഴൊരു കോൾ അങ്ങനെ വെയിറ്റ് ചെയ്യുന്നു. ഹലോ, ഹലോ, ഹലോ ബ്രദറെ, പറഞ്ഞാട്ടെ. എന്റെ വീട് വൈക്കൽ തലയാകുന്ന സ്ഥലത്താണ്. അപ്പൊ എന്റെ മകന് വേണ്ടിട്ട് അപ്പൊ എന്റെ മകൻ 2012 പിന്നെ ഒരു ബൈക്ക് ആക്സിഡന്റായി പിന്നെ തല പൊട്ടി 2 ആപ്പറേഷൻ ചെയ്ത് അങ്ങനെ ഒരു ജീവൻ ഇതില് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടുകയും ആ ആളിന് തീരെ വഹിയാതെ സംസാരിക്കുകയില്ല, ഒന്നുമില്ലാതെ കിടക്കുന്ന ആളാണ്. ഇപ്പൊ സംസാരം പതിവ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ കക്ഷിക്ക് ഇപ്പൊ 2 ദിവസമായിട്ട് പിടലിക്ക് ഭയങ്കര വേദനയാണ്. അപ്പൊ ഇവൻ രാവിലെ എഴുന്നേറ്റ് 5 മണിയാകുമ്പോ ബൈബിള് വായിക്കാൻ തുടങ്ങി. ആ ബൈബിള് വായനയും കഴിഞ്ഞ് 6 മണി മുതൽ നമ്മളെ ഈ പ്രോഗ്രാം 7 മണി വരെ ഇതിന്റെ കാണും. അപ്പൊ സ്ഥിരം കണ്ടിട്ടിരിക്കുന്നത് ഒരു 5-6 മാസത്തെ അവൻ സ്ഥിരമായിട്ട് കാണുന്നതാണ്. അപ്പൊ ആ കണ്ടിട്ടിരിക്കുന്ന അവന്റെ പിടലിക്ക് ഇപ്പൊ 2 ദിവസമായിട്ട് ഭയങ്കര വേദനയാണ്. ആ വേദന കാരണം ബൈബിള് കൂടി വായിക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയിലിരിക്കുകയാണ്. പിന്നെ എന്റെ ഭാര്യ ലീലക്ക് ലീല എന്നാണ്, അതായത് ഈ കുട്ടിയുടെ അമ്മ, ഒരു കുറച്ച് നാളുകൾക്ക് മുൻപ് ജീവന് നട്ടലിനൊരു കുട്ടനുണ്ടായി. ആ കുട്ടനില്ലാതെ ഭയങ്കര വേദനയും പിന്നെ ഭയങ്കര നീന്തി ഒക്കെ നടക്കാനോ കുഞ്ഞാനോ ഒന്നും പാടില്ല. അപ്പൊ ഇപ്പൊ ബെൽറ്റ് ഇട്ട് ആ കുട്ടിയെ പോലെ ശുശ്രൂഷിക്കാൻ പറ്റാത്ത രീതിയിൽ ബെൽറ്റൊക്കെ ഇട്ടിരിക്കുകയാണ്. ചികിത്സയുണ്ട്, മകന് ചികിത്സയുണ്ട്. പക്ഷെ ഈ രണ്ടുപേർക്കും ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനൊരാൾ വേണം ഇതിപ്പോ എല്ലാം ചെയ്യാനായിട്ട്. എനിക്കും ശ്വാസമൊക്കെയും അസുഖമൊക്കെ ഇരിക്കണം. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രാർത്ഥന ചെയ്യണം. ഇതിനു മുൻപ് താങ്ക് യു ചന്ദ്രചേട്ടാ, ഈ വിവരം വിളിച്ചു പറഞ്ഞതിന് പ്രത്യേകം നന്ദി പറയുന്നു. 2012 മകനുണ്ടായ ഒരു ആക്സിഡൻറ്റിനെ തുടർന്നുള്ള ക്ലേശങ്ങളെ കുറിച്ചാണ് ഇവരിപ്പോൾ സംസാരിച്ച് പ്രധാനമായിട്ടും. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയും വീണിട്ട് നട്ടല് പൊട്ടി കഠിനമായ വേദനയിലൂടെ പോകുന്നു. ഡോക്ടേഴ്സ് ഒരുപാട് കാര്യങ്ങൾ ഈ വിളിച്ചു പറഞ്ഞ ചന്ദ്രൻ ചേട്ടൻ്റെ ശരീരത്തിൽ രോഗങ്ങളുമായിട്ടുണ്ട് എന്ന വിവരം അറിയിച്ചിരിക്കുന്നു. പ്രേയിങ് കേരള, വേർ യു ക്യാൻ ഓപ്പൺ അപ്പ് യുവർ ഹാർട്ട് ജസ്റ്റ് ആസ് യു ആർ. ദ ലോർഡ് accepts as well as praying Kerala family will accept you. യേശുവിന്റെ സന്നിധിയിൽ ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച കർത്താവിന്റെ മുമ്പിൽ നാം എങ്ങനെ ആയിരിക്കുന്നു അങ്ങനെ തന്നെ നമ്മെ തുറന്നു വെക്കാൻ സാധിക്കും, ശരിയല്ലേ? അതേപോലെ തന്നെ praying Kerala-യിലും, കാരണം യേശു നമ്മെ സ്വീകരിക്കുന്നത് ഞാനും യേശുവും തമ്മിലുള്ള വ്യവസ്ഥയുടെ മുമ്പിലല്ല, ഞാൻ എങ്ങനെയായിരിക്കുന്നു അങ്ങനെ തന്നെ യേശു എന്നെ അറിയിക്കുന്നു. അവരുടെ ഉള്ള കാര്യം അവർ തുറന്നു പറഞ്ഞു. നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം. യേശു അത്ഭുതകരമായി കർത്താവർക്ക് വേണ്ടി പ്രവർത്തിക്കും. 6 മാസമായി പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നു, 100% അഭിനന്ദിക്കുന്നു. കർത്താവ് ഇന്ന് അത്ഭുതകരമായ വിടുതൽ താങ്കളുടെ മകനും കുടുംബത്തിന് മുഴുവനായി നൽകിത്തരും. നമുക്ക് ഒന്നിച്ച് പ്രാർത്ഥിക്കാം. സമൃദ്ധ പ്രാർത്ഥനാ വിഷയം വന്നിരിക്കുന്നു. കൊടകരയിൽ ചിഹ്നം അറിയിച്ചിരിക്കുന്നത് കൂട്ടുകാരുടെ അമ്മ പാൻക്രിയാസിസും കിഡ്നിക്കും ഇടയിൽ മുഴ ടെസ്റ്റ് റിപ്പോർട്ട് ഇന്ന് ലഭിക്കും. എല്ലാം നോർമൽ ആകേണ്ടതുണ്ട്. പൂർണ്ണ സൗഖ്യം ആ സഹോദരിക്ക് ലഭിക്കും. പത്തനപുരത്തിൽ അമ്പിളി എന്നൊരു സഹോദരിയാണ് വിളിച്ചത്. ക്യാൻസർ ആണ്, സൗഖ്യം ലഭിക്കത്തില്ല എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. പ്രത്യേകം പ്രാർത്ഥന ചോദിച്ചിരിക്കുന്നു. ഇത് മിസ്റ്റർ സ്റ്റീഫൻ ആണ് മാവേലിക്കരയിൽ നിന്ന് അറിയിക്കുന്നത്. വെറുതെ ടി വി വെച്ചപ്പോ ഇപ്പോൾ കണ്ടതാണ്, ഇപ്പോൾ ഇന്നിപ്പോൾ ഇപ്പം നടന്ന സംഭവമാണ്. വെറുതെ ടി വി വെച്ചപ്പോൾ കണ്ടതാണ്. പ്രേയിങ് കേരള പ്രാർത്ഥനാ വിഷയത്തെ ബിസിനസ് ആകെ തളർന്നിരിക്കുന്നു. പുതിയ പ്രോജക്റ്റ് ഇന്ന് തുടങ്ങുന്നു. പ്രാർത്ഥന നമ്മോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ന് ആദ്യമായി ഈ കുടുംബത്തിലേക്ക്
ഒക്കെ വന്നവരെയും ഞങ്ങൾ വിശിഷ്യ സ്വാഗതം ചെയ്യുന്നു. താങ്ക് യു. യു ആർ പാർട്ട് ഓഫ് എ ലാർജ് ഫാമിലി പ്രേയിങ് കേരള വേൾഡ് വൈഡ്. ലോകരാജ്യങ്ങൾ വ്യാപിച്ച് കിടക്കുന്ന ഒരു വലിയ പ്രാർത്ഥനാ കുടുംബത്തിൻ്റെ ഭാഗമാ താങ്കൾ. താങ്കളെ ഞങ്ങൾ ക്ഷണിക്കുന്നു. പ്രേയിങ് കേരള എന്ന ഈ തത്സമയം നടക്കുന്ന ശുശ്രൂഷയിൽ കാണികളില്ല, പങ്കെടുക്കുന്നവർ മാത്രം, പങ്കാളികൾ ഞങ്ങളോടൊപ്പം താങ്കളും ചേർന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ദൈവം ഒരുക്കിയ ഈ അവസരത്തിന് ഞാൻ നന്ദി പറയുമ്പോൾ രണ്ട് കരങ്ങളും ഉയർത്തി കുടുംബയോഗം. നാളെ കണ്ണൂർ വെച്ച് നടക്കുന്നത് മാത്രമല്ല, വരുന്ന ആഴ്ചകളിൽ നമ്മുടെ കുടുംബ പുതിയൊരു മാസത്തിലേക്ക് നമ്മൾ വീണ്ടും പ്രവേശിക്കും. മാർച്ച് മാസത്തിലേക്ക് ആയിരുന്നു. മാർച്ച് 1-ാം തീയതി ബുധനാഴ്ച അന്ന് തന്നെ 1-ാം തീയതി തന്നെ നമ്മുടെ ഒരു കുടുംബയോഗം എറണാകുളത്ത് വെച്ച് നടക്കുന്നു. എല്ലാ മാസത്തിൻ്റെ ആദ്യത്തെ ബുധനാഴ്ച എറണാകുളം ചിറ്റൂർ റോഡിലുള്ള YMCയിൽ നമ്മുടെ കുടുംബയോഗമുണ്ട്. രാവിലെ 10:30 വൈകിട്ട് 6 വരെയുള്ള സമയത്ത് നമ്മുടെ കുടുംബയോഗം ഉണ്ടായിരിക്കും. മാർച്ച് 2-ാം തീയതിയിൽ വീണ്ടും മാവേലിക്കരയിൽ വെച്ച് നമ്മുടെ കുടുംബയോഗം. മാവേലിക്കര YWC പുതിയകാവ് ജംഗ്ഷനിലുള്ള YWC രാവിലെ 10:00 മുതൽ ഉച്ചയ്ക്ക് 2 വരെയുള്ള സമയത്ത് നമ്മുടെ കുടുംബയോഗം ഉണ്ട്. തീർന്നില്ല, വരുന്ന ആഴ്ചയിൽ ശനിയാഴ്ച അതായത് മാർച്ച് 4-ാം തീയതിയിൽ നമ്മുടെ ട്രിവാൻഡ്രത്തെ കുടുംബയോഗം നടക്കും. എല്ലാ മാസത്തിൻ്റെ ആദ്യത്തെ ശനിയാഴ്ച ട്രിവാൻഡ്രത്ത് നമ്മുടെ കുടുംബയോഗം നടക്കുന്ന മ്യൂസിയത്തിന് നേരെ എതിർവശത്തുള്ള സത്യൻ മെമ്മോറിയൽ ഹാളിൽ വെച്ച് രാവിലെ തന്നെ നമ്മുടെ കുടുംബയോഗം ആരംഭിക്കുന്നതാണ്. രാവിലെ 6 വൈകുന്നേരം 6 നമ്മുടെ അവിടുത്തെ സമയം. തീർച്ചയായിട്ടും ശ്രീമതി, നമുക്കൊന്നിച്ച് ഇപ്പം ടെലിഫോണിൽ വന്ന മിസ്റ്റർ ചന്ദ്രൻ്റെ ആ കുടുംബത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇപ്പോൾ വെറുതെ ടി വി വെച്ചപ്പോൾ പ്രേയിങ് കേരള കണ്ട് പ്രാർത്ഥന വിഷയം ബിസിനസ് മുഴുവൻ തകർന്നു. പുതിയ പ്രോജക്റ്റ് ഇന്ന് തുടങ്ങുന്നു, പ്രാർത്ഥിക്കണം. ഇതേപോലെ വിഷമിക്കുന്ന ഒരു വ്യക്തിയാണോ താങ്കൾ? ജീവിതത്തിൽ ആരും കൂടില്ലാതെ താഴ്വരകളിലൂടെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന വ്യക്തിയോ? ഈ പകൽ ആ യേശുവിൽ തന്നെ ആശ്രയിച്ച് നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മുടെ സംഖ്യതവും ബലവുമാകുന്ന കഷ്ടങ്ങളിൽ യേശു അടുത്ത തുണയാ. താങ്കളോടുകൂടെ യേശുവുണ്ട്. ആ ഉറപ്പോടെ, ധൈര്യത്തോടെ, വിശ്വാസത്തോടെ എവിടെ ആയിരിക്കുന്നു അവിടെ ആ കരങ്ങൾ ഉയർത്തി ഒന്നിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവേ, ഈ സമയത്ത് ഞങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, പലതരമായ ബിസിനസ് ചെയ്യുന്നവരുണ്ട് കർത്താവേ, ആ ബിസിനസ് മേഖലയിൽ വലിയ ഉയർച്ച ഉണ്ടാകേണ്ടതിന് വേണ്ടി ഞങ്ങൾ അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, പലതും കർത്താവേ നല്ല രീതിയിൽ ആരംഭിച്ചു, എന്നാൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ കർത്താവേ വളരെയധികം വെല്ലുവിളികളുടെ പ്രയാസങ്ങളിലെ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരുണ്ട്. അങ്ങനെയുള്ളവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പുതിയ പുതിയ പ്രോജക്റ്റ് വർക്കുകൾ എടുത്ത് ചെയ്യുന്നവരുണ്ട്. അങ്ങനെയുള്ളവർ ഞങ്ങൾ യേശുവിൻ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ സമയത്ത് പ്രിയങ്കല കുടുംബാംഗങ്ങൾ എല്ലാവരും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ബിസിനസ് മേഖല അനുഗ്രഹിക്കട്ടെ, കൃഷി മേഖല അനുഗ്രഹിക്കപ്പെടട്ടെ, ഓരോരുത്തരെയും വരുമാന മേഖലകൾ അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതേ കഥ 90-ാം സങ്കീർത്തനം ഞങ്ങൾ വായിക്കുന്നുല്ലേ, ഞങ്ങളുടെ കൈകളിലെ പ്രവൃത്തികളെ സാധ്യമാക്കി തരുന്നവനെ ഞങ്ങൾ തൊഴുന്നിടം അനുഗ്രഹിക്കപ്പെടട്ടെ, നിന്റെ സാന്നിധ്യം കൂടെ ഇരുന്ന് ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുക. ഓരോ മക്കളെയും ബിസിനസ്സിനെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. പുതിയ പുതിയ മേഖലകളിലേക്ക് കയറി പോകുവാൻ കർത്താവേ നീ അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുക.
ഞങ്ങൾ അതിരുകളെ വിശാലമാക്കാൻ ദൈവമേ നിന്റെ അത്ഭുതം ഈ വിഷയത്തിൽ മേലെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്, അവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായ വഴിയും വാതിലും അങ്ങ് തുറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. അപ്പോൾ തന്നെ കർത്താവെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. തത്സമയ കോളിലൂടെ വന്ന ചന്ദ്രന്റെ മകനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ, പരിപൂർണമായ സൗഖ്യവും ആരോഗ്യവും ഇപ്പോൾ തന്നെ ഉണ്ടാകട്ടെ. ആമേൻ. കാൽവറിയിൽ അവിടുന്ന് തികച്ചെടുത്ത ദൈവിക സൗഖ്യത്തെ കർത്താവെ ഇപ്പോൾ ഞങ്ങൾ ആ പ്രിയ മകനിലേക്ക് ഞങ്ങൾ കൊണ്ടുവരുന്നു. അവനിലേക്ക് മാത്രമല്ല കർത്താവെ, ഇപ്പോൾ ഈ തത്സമയ ശുശ്രൂഷയിൽ ഇത് ഈ സാഹചര്യത്തിലൂടെ ഈ അനുഭവത്തിലൂടെ കടന്നു പോകുന്ന അനേക കുടുംബങ്ങൾ, അനേക പ്രിയപ്പെട്ടവർ ഇപ്പോൾ തന്നെ പങ്കെടുക്കുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതകരമായ സൗഖ്യം ഇപ്പോൾ ആ കുടുംബങ്ങളിൽ ഇറങ്ങട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവിടെ നൽകുന്ന സൗഖ്യം ദേശങ്ങളിലേക്ക് ഇറങ്ങട്ടെ, രാജ്യങ്ങളിലേക്ക് ഒഴുകട്ടെ കർത്താവെ. ഇന്ന് പകൽ അവിടുന്ന് അത് ചെയ്യുന്നതിനായി ഞങ്ങൾ നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. എന്ന് പറഞ്ഞൊരു സഹോദരി കണ്ണൂരിൽ നിന്ന് അറിയിച്ചിരിക്കുന്ന അവരുടെ കുടുംബ വീട്ടിൽ സമാധാനമില്ല, സമാധാനം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അറിയിച്ചിരിക്കുന്നു. ശ്രീപദ്രെ ഇത് ആലപ്പുഴയിൽ നിന്നും മേരിക്കുട്ടി എന്നൊരു സഹോദരിയാണ് വിളിച്ചിരിക്കുന്നത്. കസിൻ്റെ മകൻ ബിജുവിന് അബുദാബിൽ പനി വളരെ കൂടുതലാണ്, ലിവർ പ്രോബ്ലം ഉണ്ട്, ഐ സിയുവിലാണ്, സീരിയസ് സ്റ്റേജിലായിരിക്കുന്നു, പ്രാർത്ഥനയ്ക്കായി ചോദിച്ചിരിക്കുന്നു. തൃശ്ശൂർ രാജേഷ് എന്ന സഹോദരൻ വിളിച്ചുപറിക്കുന്നു, സ്വന്തമായിട്ട് ഒരു ജോലി തുടങ്ങാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇത് റിനി തൃശ്ശൂരിൽ നിന്ന് അറിയിച്ചിരിക്കുന്ന ഹസ്ബൻഡിന് വേണ്ടി പ്രത്യേക പ്രാർത്ഥിക്കണം, കുഞ്ഞു കുടുംബം അനുഗ്രഹിക്കപ്പെടാനാണ് പ്രാർത്ഥന ചോദിച്ചത്. കൊച്ചുമകൾ ഭാഗ്യലക്ഷ്മിക്ക് യൂറിൻ പോകുന്നില്ല, അംഗവൈകല്യമുണ്ട്. വാരിശിൽ നിന്ന് പൊന്നമ്മ എന്നൊരു സഹോദരി പ്രാർത്ഥനയ്ക്കായി വിളിച്ചിരിക്കുന്നു. മണനാട്ടിൽ നിന്ന് ടീന വിളിച്ചു പറഞ്ഞിരിക്കുന്നത്, സിസ്റ്റർ ലീന ബ്രസ്റ്റിന്റെ റിമൂവൽ ഓപ്പറേഷൻ കഴിഞ്ഞു, പ്രത്യേകം പ്രാർത്ഥിക്കുന്നു പറഞ്ഞിരിക്കുന്നു. റോസ്ലി സഹോദരി വിളിച്ചു പറയുന്നത്, മരുവൻ ഇ സി ജിയുടെ വേരിയേഷൻ ഉണ്ട്, ബ്ലഡ് ചെക്ക് ചെയ്യണം, പ്രാർത്ഥിക്കുന്നു വിളിച്ചു പറയുന്നു. ഇത് മകൻ യു എസിൽ ജോലിയിൽ പലവിധമായ പ്രോബ്ലത്തിലൂടെ കടന്നു പോകുന്നത്. ഇത് ഗിരീഷാണ്, എറണാകുളം മട്ടാഞ്ചേരിയിൽ നിന്നും അറിയിച്ചിരിക്കുന്നത്. സിനിമത്തിലെ ഈ പ്രാർത്ഥനാ വിഷയം വന്നിരിക്കുന്നത് കോട്ടയത്ത് നിന്നാണ്. ഷീജ ബിജു എന്നൊരു സഹോദരിയാണ് വിളിച്ചിരിക്കുന്നത്. സാമ്പത്തികമായ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നു, തടി കച്ചവടം നടത്തുന്നു, അത് നല്ലതായി തീരേണ്ടതിനെ പ്രാർത്ഥിക്കണം. അപ്പോൾ തന്നെ ഹസ്ബൻഡിന് മദ്യപാനമുണ്ട്, ആ വിഷയത്തിന് വേണ്ടി കൂടി പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. വീട്ടിലേക്കുള്ള വഴി ശരിയാണ്, പ്രാർത്ഥനകൾ വിളിച്ചു പറയുന്നത്. ഇത് വത്സമ്മ ജോർജ് അഞ്ചലിൽ നിന്ന് അറിയിച്ചിരിക്കുന്നത്, മകൾ ബാംഗ്ലൂരിലാണ്, മകൾ ഇപ്പോൾ പ്രെഗ്നന്റ് ആയിരിക്കുന്നു, നല്ല ഡെലിവറി ഉണ്ടാകാനുണ്ട്, പ്രാർത്ഥിക്കുന്നു. ഇത് സുധ ബാലരാമപുരത്തു നിന്നാണ് വിളിച്ചിരിക്കുന്നത്. ഹസ്ബൻഡ് ജസ്റ്റിന് ബ്രെയിനിൽ ഇൻഫെക്ഷനാൽ പ്രയാസപ്പെടുന്നു, ദൈവിക സൗഖ്യം അനുഭവിക്കേണ്ടതിനായി പ്രാർത്ഥന ചോദിച്ചു. എറണാകുളം ഹൈക്കോടതിന്റെ സമീപത്ത് നിന്ന് സംഗീത ജോസ് വിളിച്ചു വന്നിരിക്കുന്ന, മകന് കുര്യൻ വന്നിട്ട് പത്തിന്റെ എക്സാം എഴുതുകയാണ്, എല്ലാ വിഷയത്തിനും ജയിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഹസ്ബൻഡിന് ജോലി ലഭിക്കണം, പ്രാർത്ഥിക്കണം വിളിച്ചു പറയുന്നത്. ഇത് പുതുപ്പള്ളിയിൽ നിന്ന് ശോഭ അറിയിച്ചിരിക്കുന്നത്, മകൾ ഫേബ 6 വയസ്സ്, ശ്വാസം മുട്ടലും ചുമ അത് കുറയുന്നില്ല, പൂർണ്ണ സൗഖ്യത്തിനുണ്ട്, പ്രാർത്ഥിക്കുന്നു. ഇമെയിലൂടെ നമുക്ക് ലഭിച്ചൊരു പ്രാർത്ഥനാ വിഷയമാണ്, പത്തനംതിട്ടയിൽ നിന്ന് സോജി എന്നൊരു സഹോദരിയാണ് വിളിച്ചിരിക്കുന്നത്. വിദേശത്തെ കടന്നു പോകുവാനും അവിടെ ഒരു നല്ല ജോലി ലഭിക്കേണ്ടതിനായി പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇമെയിൽ കൂടി വിജയ് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്, ബ്രദറിന്റെ മകൻ ഷിബു വന്നിട്ട് ഭവനം ഉണ്ടാകണം, സാമ്പത്തിക പ്രയാസം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇത് ഇമെയിൽ രഞ്ജിത്ത് എന്ന സഹോദരൻ വിളിച്ചു പറയുന്നത്, വൈഫിന് വാദസംബന്ധമായ അസുഖങ്ങളാണ്, കാര്യങ്ങൾക്ക് വേദന, പ്രാർത്ഥന വിളിച്ചു പറയുന്നത്. ഇത് ഇൻഡോറിൽ നിന്നുമാണ് മയങ്ക് അറിയിച്ചിരിക്കുന്നത്. അമ്മയ്ക്ക് 54 വയസ്സ്, മഞ്ഞപ്പിത്തം 20 ദിവസമായി, ഇപ്പോൾ ക്യാൻസറുമാണ്, അദ്ദേഹം അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അറിയിച്ചിരിക്കുന്നു. സിനിപുത്ര ഇതുപോലെ തന്നെ ഇമെയിലിൽ സിബി എന്നൊരു സഹോദരൻ നമ്മളെ അറിയിച്ച പ്രാർത്ഥനാ വിഷയമാണ്, മകന് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നു, 12ാം ക്ലാസ്സിൽ പഠിക്കുന്നു, പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇത് തിരുവനന്തപുരത്ത് നിന്ന് അനുപമ പ്രതിമ വിളിച്ചു പറഞ്ഞിരിക്കുന്ന, മകൾ അനുരഞ്ജിനി ഹൈപ്പർ തൈറോയിഡ് ഉണ്ട്, അതുപോലെ 2-3 വയസ്സ് പ്രായമാണ്, അബ്നോർമൽ ആണ്, പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. മധ്യപ്രദേശ് ജെസി ജോസ് എന്ന സഹോദരൻ വിളിച്ചിരിക്കുന്നത്, ഗവൺമെന്റ് ജോലി ഒരു പ്രൊമോഷൻ ലഭിക്കണം, പ്രാർത്ഥിക്കണം വിളിച്ചു പറയും. ഇത് ചെന്നൈയിൽ നിന്നും ജോസഫ് അറിയിച്ചിരിക്കുന്ന, കൈവിരൽ മരവിക്കുന്നു, വരുന്നില്ല, വൈഫിന് വേരിക്കോസുമേന്റെ പ്രയാസമുണ്ട്, ശരീരം മുഴുവൻ ചൊറിച്ചില്, പൂർണ്ണ സൗഖ്യത്തിനുണ്ട്, പ്രാർത്ഥിക്കുന്നു. ശ്രീ പത്രയിൽ പ്രാർത്ഥനാ വിഷയം വന്നിരിക്കുന്നത് പഞ്ചാബിൽ നിന്നാണ്, ഗോഡ്ശ്രീ എന്നൊരു സഹോദരിയാണ് വിളിച്ചിരിക്കുന്നത്. സഹോദരി ഊർമിള തൈറോയിഡിനാൽ ഭാരപ്പെടുന്നു, പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടു. കർണാടകയിൽ നിന്ന് പെണ്ണമ്മ വിളിച്ചു വന്നിരിക്കുന്ന, മകളുടെ വിവാഹം മുറിച്ചു, പയ്യന്റെ ജോലി നഷ്ടപ്പെട്ടു, മാനസിക പ്രയാസത്തിലാണ്, പ്രാർത്ഥിക്കുന്നു പറഞ്ഞു. മംഗലാപുരത്ത് ജിജി എന്ന സഹോദരി വിളിച്ചു വരുന്നത്, നേഴ്സിംഗിന് പഠിക്കുന്നു, ഫസ്റ്റ് ഇയറിന്റെ എക്സാം പാസ്സാകണം, പ്രാർത്ഥിക്കുന്നു വിളിച്ചു. നമുക്കൊന്ന് ചെയ്യും, വിഷയങ്ങൾ
വേണ്ടി ചേർന്ന് പ്രാർത്ഥിച്ചു. മാത്രമല്ല ഇപ്പോഴും ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അനേകം പ്രാർത്ഥനാ വിഷയങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇതുകൂടാതെ തന്നെ prayingkerala@gmail.com ഇതിൽ ഇമെയിൽ മുഖാന്തരം പ്രാർത്ഥനാ വിഷയങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ചേർന്ന് ഈ ആ പ്രാർത്ഥനാ വിഷയങ്ങൾ ഈ ഓൾട്ടറിൽ വെച്ച് നമ്മുടെ കരം അതിന്മേൽ വെക്കുമ്പോൾ ഇപ്പോൾ തന്നെ ആ സ്ക്രീനിൽ കാണുന്ന ആ പ്രാർത്ഥനാ വിഷയങ്ങൾ നേരെ താങ്കളുടെ കരങ്ങൾ നീട്ടിയാട്ടെ. നമുക്ക് ഒന്നിച്ച് ചേർന്ന് പ്രാർത്ഥിക്കും. യേശു പറഞ്ഞു, ഭൂമിയിൽ നിങ്ങൾ രണ്ടുപേർ ഒരു മനസ്സോടെ പ്രാർത്ഥിക്കുന്ന ഏത് വിഷയത്തിനും സ്വർഗസ്ഥനായി എൻ്റെ പിതാവിൽ നിന്നും മറുപടി ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒന്നിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാം. യേശു അത്ഭുതം പ്രവർത്തിക്കുക. അതിനു മുൻപായ കരങ്ങൾ ഉയർത്തിച്ചേർന്ന് ലോകത്തിൻ്റെ നാനാ രാജ്യങ്ങളിൽ നിന്ന് പ്രയിങ്കേരളയിൽ അനേക അനേക പ്രിയപ്പെട്ടവർ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ ഇപ്പോൾ വന്ന ഒരു ടെലഫോൺ എടുക്കട്ടെ. ഹലോ, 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 നമസ്തേ. യാ പറഞ്ഞാട്ടെ. ഞാൻ എറണാകുളത്ത് നിന്ന് വിളിക്കുകയാണ്. എൻ്റെ പേര് അനൂപ എന്നാണ്. ആ, എൻ്റെ മമ്മി ഹാർട്ടിന്റെ വാൾവിന് ഓപ്പറേഷൻ ആയിട്ട്, ചെറുതല്ല മേജർ ഓപ്പറേഷൻ തന്നെയാണ്, അയോട്ടിക് ഡിസെഷൻ ടൈപ്പ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ അത്ര വെച്ചിട്ട് എറണാകുളത്ത് ഹോസ്പിറ്റലില്ല, ചേരാനല്ലൊരു രണ്ടാഴ്ചയായിട്ട് അഡ്മിറ്റ് ആണ്. ഇത് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഒരാളെ കണ്ടുവരുന്ന ഒരു രോഗമാണെന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ സർജറി നല്ല രീതിയിൽ അവസാനിക്കാനായിട്ടൊന്ന് പ്രാർത്ഥിക്കണം. ഓക്കെ, ഇപ്പൊ അനൂപ ആ ഹോസ്റ്റൽ മെഡിസിനിൽ ഈ പ്രാർത്ഥന ലഭ്യമാകുന്നുണ്ട്? ആ റൂമിൽ ഇപ്പൊ കിട്ടുന്നുണ്ടോ? പങ്കെടുക്കുന്നുണ്ടോ? പറ്റുന്നുണ്ട്. ഇപ്പൊ ആശുപത്രിയിൽ നിന്ന് ഇത് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ആ മമ്മിയുടെ ദേഹത്തേക്ക് ഫോൺ ഇപ്പൊ കട്ട് ചെയ്യണ്ട, മമ്മിയുടെ ദേഹത്തേക്ക് കൈയൊന്ന് വെച്ച് മമ്മിയുടെ എല്ലോട്ട് ഫോൺ ഒന്ന് കൊടുക്കാവോ? ഹലോ, ആ അമ്മയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കാം കേട്ടോ. യേശു അത്ഭുതകരമായ സൗഖ്യം അമ്മയ്ക്ക് നൽകി തരും കേട്ടോ. ഇപ്പൊ ആ പ്രാർത്ഥന അവിടെ ടി വിയിൽ കിട്ടുന്നുണ്ടല്ലോ അല്ലേ? നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. അനൂപ, ആ അമ്മയുടെ ദേഹത്തേക്ക് കരമൊന്ന് വെച്ച് നമുക്ക് ഇപ്പോൾ തന്നെ ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ അതിശയകരമായ സൗഖ്യം. ഇതേപോലെ ലോകത്തിൻ്റെ നാനാ രാജ്യങ്ങളിൽ ആശുപത്രികളിൽ നിന്ന് ഇപ്പോൾ രോഗികൾ പങ്കെടുക്കുന്നുണ്ട്. ഭവനത്തിൽ രോഗത്താൽ വിഷമിക്കുന്നവരുണ്ട്. യേശുവിൻ്റെ വചനം നമ്മെ ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നു, യേശുവിൻ്റെ ശരീരത്തിലെ ഏറ്റവും മുറിവുകളാൽ നമുക്ക് സൗഖ്യം വന്നുവിരിക്കുന്നു. ഈ പകൽ ആ രണ്ട് കരങ്ങളും യേശുവിൽ അർപ്പിച്ച വിശ്വാസത്തിൻ്റെ അടയാളമായി ഉയർത്തി ഒന്നിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അടുത്ത നിമിഷം നമുക്ക് എത്രയോ അനുഭവങ്ങളുണ്ട്. ഓപ്പറേഷൻ ടേബിൾ നിന്ന് ഡോക്ടേഴ്സ് രോഗികളെ ഓപ്പറേഷൻ ചെയ്യാതെ എടുത്തു മാറ്റിയത് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. പ്രാർത്ഥനയ്ക്ക് ശേഷം പ്രയിങ്കലയിൽ കുടുംബമായി നമ്മൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുമ്പോൾ യേശുവെ രോഗത്താൽ വിഷമിക്കുന്ന ഓരോ വ്യക്തിക്കായി പ്രാർത്ഥിക്കുന്നു. ആശുപത്രികളിൽ നിന്ന് ലോകരാജ്യങ്ങളിൽ അനേകർ ഈ സന്ദർഭത്തിൽ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നു. വിവിധ രോഗത്തിലൂടെ കടന്നു പോകുന്നവരുണ്ട് കർത്താവേ. ക്യാൻസർ മുതൽ ചെറിയ പനി വരെ, ഫ്ലൂ വരെ വിഷമിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട് കർത്താവേ. യേശു ക്രൂശിൽ തികച്ചെടുത്ത സൗഖ്യത്തെ ഞങ്ങൾ ഇപ്പോൾ അവരുടെ മേൽ കൊണ്ടുവരുന്നു. ഇന്ന് 9 മണിക്ക് ഓപ്പറേഷന് വേണ്ടി വിധേയാകാൻ പോകുന്ന ഈ മാതാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ അവരെ കണ്ടിട്ടില്ല എങ്കിലും അവിടുന്ന് അവരെ കാണുന്നല്ലോ. ഇപ്പോൾ തന്നെ യേശുവിൻ്റെ സൗഖ്യത്തെ ഞങ്ങൾ അവരുടെ മേൽ കൊണ്ടുവരുന്നു. വളരെ അപൂർവമായിട്ടുണ്ടാകുന്ന ഈ രോഗത്തിന് അവിടുന്ന് സൗഖ്യദാതാവാകയാൽ ഇപ്പോൾ തന്നെ ദീർഘായുസ്സും ആരോഗ്യവും സൗഖ്യവും ആ മാതാവിൻ്റെ മേൽ കൊണ്ടുവരുന്നു. ഭവനത്തിൽ സുഖമില്ലാതെ വിഷമിക്കുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. ക്യാൻസറിനാൽ വിഷമിക്കുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. ഹൃദ്രോഗത്തിലൂടെ കടന്നു പോകുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായ സൗഖ്യം യേശു ക്രിസ്തുവിൻ നാമത്തിൽ ഞങ്ങൾ ഇപ്പോൾ അവരിൽ കൊണ്ടുവരുന്നു. വി ബ്രിങ് ദ ഹോൾനെസ് ഓഫ് ജീസസ് ഓവർ ടു ഈച്ച് വൺസ് ബോഡി, മൈൻഡ്, സോൾ ആൻഡ് സ്പിരിറ്റ് നൗ ഇൻ ജീസസ് നെയിം. Be made complete in Jesus' name. Our sugar, diabetes, and prayasangal normalai thirattu, maarattu, saukhyamagattu, gangrene ulpadeyulla kleshangal maarattu, varicose veinte prayasathilude ippozhum athivedanayude pogunnavarkkayi prarthikkunnu. അത്ഭുത സൗഖ്യം ഉണ്ടാകട്ടെ. കാലിൻ്റെ പാദം പൊട്ടി കരിഞ്ഞു പോയിരിക്കുന്ന അനുഭവങ്ങൾ അത് മാറട്ടെ. മുറിച്ചു കളയണമെന്ന് പറയപ്പെട്ടിരിക്കുന്ന അനുഭവസ്ഥകളുണ്ട്, അത് മാറട്ടെ. യേശുവിൻ്റെ സൗഖ്യത്തെ ഞങ്ങൾ ഇപ്പോൾ അവരിൽ കൊണ്ടുവരുന്നു. ഉദര സംബന്ധമായ രോഗങ്ങൾ സ്ത്രീകൾ പുരുഷന്മാർ കർത്താവെ അവരുടെ വ്യത്യസ്തമായ രോഗങ്ങൾ ഇപ്പോൾ യേശുവിൻ്റെ സൗഖ്യത്താൽ അവർ ഇപ്പോൾ നിറയട്ടെ. രോഗവും കെടുതിയും മാറട്ടെ. യേശുവിൻ്റെ ജീവനാൽ നിറയട്ടെ. യേശുവിൻ നാമത്തിൽ പിതാവേ.
കർത്താവേ, ഈ സമയത്ത് ഞങ്ങൾ ഒന്നിച്ച് വായിച്ച വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ് വിളിച്ച് പറഞ്ഞ ഓരോ വ്യക്തികളെയും ആ കുടുംബങ്ങളെയും അവർ കടന്നു പോകുന്ന വിഷയങ്ങളെ എല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അത്ഭുതമായ വിടുതലും സൗഖ്യവും അങ്ങ് നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, വിവാഹപ്രായമായിരിക്കുന്ന മക്കൾക്ക് വേണ്ടി ഞങ്ങൾ ഈ സമയത്ത് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അനുഗ്രഹിക്കപ്പെട്ട വിവാഹം വേഗത്തിൽ അവർക്ക് നടക്കേണ്ടതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അതിനുവേണ്ടിയുള്ള സാമ്പത്തികമായ എല്ലാ വഴികളെയും അങ്ങ് തുറക്കണം. ഞങ്ങൾ കുഞ്ഞുങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ടൊരു കുടുംബജീവിതം ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ ഈ ഹോട്ടലിലിരിക്കുന്ന 450,000 കർത്താവ് വ്യക്തികളുടെ കുടുംബങ്ങളുടെ വിവരങ്ങൾ ആ വിഷയങ്ങളെ നിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുമ്പോൾ സകലത്തിനുമേലും അങ്ങ് അത്ഭുതകരമായി മറുപടി നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ കർത്താവേ, പഠിക്കുന്ന മക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. പഠിക്കുവാനുള്ള കഴിവും ശക്തിയും ബുദ്ധിയും ആരോഗ്യം കൊടുത്ത് കർത്താവെ അനുഗ്രഹിക്കണം. കർത്താവേ, കർത്താവ് എക്സാം എടുക്കാൻ പോവുകയാണ്. കർത്താവേ, എല്ലാത്തിനും നല്ല വിജയം ഉണ്ടാവാൻ എന്റെ കർത്താവേ അവിടെ സഹായിക്കണമെന്ന് പറഞ്ഞു. കർത്താവേ, അനേകർ മദ്യത്തിനും മയക്കനും അടിമയായിട്ട് കർത്താവേ അഴുക്ക് വഴികളിൽ കൂടി കടന്നു പോകുന്നല്ലോ. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവേ അവിടെ നമ്മുടെ ഹൃദയത്തോടെ ഇടപെടണം. കുടുംബത്തെ സമാധാനം ഐശ്വര്യം ഉണ്ടാകണം. കർത്താവേ, സാമ്പത്തിക പ്രയാസങ്ങളിൽ കൂടി കടന്നു പോകുന്നവർ കർത്താവേ ജപ്തിയുടെ വക്കത്തായിരിക്കുന്നവർ ഓരോരുത്തർക്കും അവിടെ പുതുവഴികൾ തുറക്കണം, അനുഗ്രഹിക്കണം. എന്റെ കർത്താവ് അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ആമേൻ. പ്രത്യേകിച്ച് വെള്ളം കരങ്ങളിൽ, പക്ഷേ വെള്ളം മാത്രമല്ല, എണ്ണ, വെള്ളം, ഈ ടേബിൾ നിറയെ എന്നാ പറയുന്നത്, ഓരോരോ സാധനങ്ങൾ കൊണ്ട് നിറയെ ആഹാരം നമ്മൾ എടുത്തുവിട്ടുണ്ട്. പിന്നെ ഈ കഴിഞ്ഞ ദിവസം സിനിമതിരെ നമ്മുടെ പ്രേം കേരളയിലുള്ള ഒരു വ്യക്തി, നമ്മുടെ അവർ കുറച്ച് വെള്ളമെടുത്ത് പ്രാർത്ഥിച്ചിട്ട് അവരുടെ ചെടിക്ക് കൊണ്ടൊഴിച്ചു. അതിൽ നല്ല കളറുള്ള നല്ല ഫലം, അതിൽ ഉളവായി, നല്ല കായ്കളുണ്ടായി, പേനകൾ, തേങ്ങ പ്രാർത്ഥിച്ച് വെള്ളമൊഴിച്ച് അനുഗ്രഹിച്ച് കിട്ടിയ വലിയൊരു തേങ്ങ എവിടെയുണ്ട്. നമ്മളൊന്നിച്ച് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കൃഷി അനുഗ്രഹിക്കുന്ന, നമ്മുടെ ആഹാരത്തെയും കുടിവെള്ളത്തെയും അനുഗ്രഹിക്കുന്ന കർത്താവ്, പാർപ്പിടത്തെക്കുറിച്ച് കർത്താവിൻ്റെ വചനം പറയുന്നത് നിൻ്റെ ഭവനം ദൈവത്തിൻ്റെ പരിപാലനമായിരിക്കും. ശരിയല്ലേ? 91 സങ്കീർത്തനം നമ്മൾ വായിക്കുന്നത്, ഒരു ബാധയും നിൻ്റെ കൂടാരത്തിന് അടുക്കയില്ല. നമ്മൾ ഈ ആഴ്ചയുടെ അവസാന പ്രവൃത്തി ദിവസത്തിൽ നിൽക്കുമ്പോൾ 1 Corinthians 1:7 നമ്മളിങ്ങനെ വായിക്കുന്നു. 1 Corinthians 1:7 which will be on your screen, താങ്കളുടെ സ്ക്രീനിൽ അത് ലഭ്യമായിരിക്കും. നമുക്ക് ഒന്നിച്ച് വായിക്കാം. ഇങ്ങനെ നിങ്ങൾ ഒരു കൃപാവരത്തിലും കുറവില്ലാത്തവരായി നമ്മൾ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷത കാത്തിരിക്കുന്നു. So that you come short in no gift, eagerly waiting for the revelation of our Lord Jesus Christ. ശരിക്കും മുകളിൽ നിന്നുള്ള വാക്യങ്ങൾ വായിച്ചാലേ ഈ ഭാഗം അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഒരു വാക്ക് ഗ്രഹിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനത് ഉപയോഗിക്കുന്നത്. ഗിഫ്റ്റ് എന്ന വാക്ക് അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. ദാനം, നിങ്ങൾ ഒരു ദാനത്തിനും കുറവില്ലാത്തവരായിരിക്കണം. കൃപാവരം എന്ന് മലയാളത്തിൽ തർജ്ജമ ചെയ്തിരിക്കുമ്പോൾ കരിസ്മ എന്ന വാക്ക് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. കാരിസ് എന്ന വാക്കിൻ്റെ അർത്ഥം, കാരിസ് ഓർ ക്യാര എന്ന വാക്കിൻ്റെ അർത്ഥം, ക്യാര ഇസ് ജോയ് ആൻഡ് ഗ്രേസ്, ഗ്രേസ്ഫുൾ ഗിഫ്റ്റ്. അർഹത ഇല്ലാത്ത സ്ഥാനത്ത് ഔദാര്യമായി നൽകുന്ന ദാനങ്ങൾ ഈ ആഴ്ചയുടെ അവസാന പ്രവൃത്തി ദിവസത്തിൽ താങ്കൾക്ക് വേണ്ടി, യേശുവിന് വേണ്ടിയുള്ള ഹൃദയം ഇങ്ങനെയാണ്. നമ്മൾ അർഹിക്കുന്നതിനേക്കാളും ഉപരിയായി
സ്ഥലം പോരാതെ വരുമ്പോഴും വിൻഡോസ് ഓഫ് ഹെവൻ എങ്ങനെ തുറന്ന് നമ്മെ അനുഗ്രഹിക്കുവാൻ വിശ്വസ്തനായ കർത്താവിൻ്റെ സന്നിധിയിലാണ് നമ്മൾ ആയിരിക്കുന്നത്. പോൾ സേയ്സ് ഐ ഞാൻ ഒരു കൃപാപരവും, ദാറ്റ് മീൻസ് ഒരു ദാനവും ദൈവത്തിൽ നിന്ന് നിങ്ങൾക്ക് കുറഞ്ഞ് കാണുക എന്നത് എനിക്ക് ചിന്തിക്കാനേ പറ്റുകയില്ല. തീർച്ചയായിട്ടും പ്രേം കേരള കുടുംബാംഗങ്ങളെക്കുറിച്ചും അതുതന്നെയാണ് കർത്താവിൻ്റെ ഇഷ്ടം. അത് ഞങ്ങൾ ദൈവത്തിൻ്റെ ആത്മാവിൽ ലഭിച്ച ഈ സന്ദേശം താങ്കളെക്കുറിച്ച് താങ്കളോടത് പറയുന്നത് മാത്രമേ ഉള്ളൂ. ഇന്ന് പകലത് വിശ്വസിക്കുക, താങ്കളുടെ രോഗസൗഖ്യം യേശുവിൻ്റെ ഇഷ്ടമാണ്. കടത്തിൽ നമ്മെ എഴുന്നേൽപ്പിക്കുന്നത് യേശുവിൻ്റെ ഇഷ്ടമാണ്. കുടുംബത്തിൻ്റെ ഭദ്രത യേശുവിൻ്റെ ഇഷ്ടമാണ്. നമ്മുടെ ഭവനം അനുഗ്രഹിക്കപ്പെടുക യേശുവിൻ്റെ ഇഷ്ടമാണ്. ശരിയല്ലേ? നമ്മുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടുക യേശുവിൻ്റെ ഇഷ്ടമാണ്. നാം തൊടുന്നതൊക്കെ അനുഗ്രഹിക്കപ്പെടുന്നത് യേശുവിൻ്റെ ഇഷ്ടമാണ്. എല്ലാറ്റിലുപരിയായി നാം ഓരോരുത്തരും യേശുവിൽ വിശ്വസിക്കുക വഴി മാത്രം ലഭ്യമാകുന്ന നിത്യജീവൻ ഉടമയാകുന്നത് യേശുവിന് ഏറ്റവും ഇഷ്ടമാണ്. ഈ പകൽ യേശുവിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി, സൃഷ്ടിതാവിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട വ്യക്തിയാ താങ്കൾ. വിഷമിച്ചിരിക്കേണ്ട, യേശുവിൽ തന്നെ ആശ്രയിക്കുക. അനുഗ്രഹിക്കപ്പെട്ടൊരു വാരാന്ത്യം എല്ലാ കുടുംബാംഗങ്ങൾക്കും ഉണ്ടാകട്ടെ. തിങ്കളാഴ്ച പകൽ വീണ്ടും നമ്മൾ ഒന്നിച്ച് കാണുമ്പോൾ യേശുവിൻ്റെ മഹത്വത്തോടെ കാണാം. നാളെ പകൽ 1 മണി മുതൽ 5 മണി വരെ കണ്ണൂർ ടൗണിൽ ചേംബർ ഓഫ് കൊമേഴ്സ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നമ്മുടെ കുടുംബയോഗം കടന്നു വരുന്നു. എല്ലാ കുടുംബാംഗങ്ങളെയും ഞങ്ങൾ ക്ഷണിക്കുന്നു. ഗാഡ് വാണ്ട്സ് യു ടു ബി വിത്ത് ഓൾ ദ ഗിഫ്റ്റ്സ് ഓഫ് ദ ലിവിംഗ് ഗാഡ്. യു ആർ ക്രിയേറ്റഡ് ഫോർ ദ ഗിഫ്റ്റ് ഓഫ് ഗാഡ്. ദൈവത്തിൻ്റെ ദാനത്തിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ട വ്യക്തിയാണ് താങ്കൾ. ആ ഉറപ്പും ധൈര്യവും ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ക്ലേശങ്ങൾക്ക് മീതെ നമുക്ക് ജീവിക്കാൻ സാധിക്കും യേശുവിൽ തന്നെ ആശ്രയിക്കുക. ഒന്നിച്ച് പ്രാർത്ഥിക്കുമ്പോൾ യേശുവെ തിരുനാമത്തിൽ ഈ കുടുംബത്തെ, ഈ കുടുംബാംഗത്തെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. അവർ എവിടെ ഇരുന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നു അവിടെയെല്ലാം യേശുവിൻ്റെ മികവും നിറവും സൗഖ്യവും ഉയർച്ചയും ഉണ്ടാകട്ടെ. അവരുടെ കരങ്ങളിലുള്ള വെള്ളം ഞങ്ങൾ അനുഗ്രഹിക്കുന്നു, എണ്ണ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു, ആഹാരത്തെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. ഞങ്ങളുടെ ആഹാരത്തെയും വസ്ത്രത്തെയും കുടിവെള്ളത്തെയും പാർപ്പിടത്തെയും അനുഗ്രഹിക്കുന്ന ദൈവം, ഒരു ബാധയും തൊടാതെ ഞങ്ങളെ സൂക്ഷിക്കുന്ന ദൈവത്തിൻ്റെ കരങ്ങളിൽ പ്രേം കേരള കുടുംബാംഗങ്ങളെ മുഴുവൻ ഏൽപ്പിക്കുന്നു. കേരളത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, ഇന്ത്യ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ബ്ലസ് അസ് ടുഗദർ. യേശുവിൻ നാമത്തിൽ പിതാവേ, ഇന്ന് അനേകം പ്രിയപ്പെട്ടൊരു ബർത്ത്ഡേയുണ്ട്. ഇത് വസന്ത കുന്നത്തുകളിൽ നിന്ന് അറിയിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. കൊച്ചുമകൾ മരിയ ആർ വിനുവിൻ്റെ 5th ബർത്ത്ഡേ ആണ്. ആ കുഞ്ഞിൻ്റെ ഫോട്ടോ സഹിതം ഇവിടെ അയച്ചു തന്നിരിക്കുന്നു. ഹാപ്പി ബർത്ത്ഡേ ടു യു. ശ്രീമതിരെ പുനരും ഷേർലി നമ്മളെ വിളിച്ചിരിക്കുന്ന അന്നിയുടെ മകൾ സഞ്ജുവിൻ്റെ 21st ബർത്ത്ഡേ ആഘോഷിച്ചു. ഇത് ലിസി അലക്സാണ്ടർ തെരുവിൽ നിന്ന് അറിയിച്ചിരിക്കുന്ന കൊച്ചുമകൾ അന്ന സോബിയുടെ 12th ബർത്ത്ഡേ ആണ്. കേക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ആ ഒരു കുടുംബമാണ്. തമ്മനത്തൊന്നും ഐറിഷ് നമ്മളെ അറിയിച്ചിരിക്കുന്നു. കൊച്ചുമകൾ സൈറയുടെ 17th ബർത്ത്ഡേ ആഘോഷിക്കുന്നു. ഇത് കല്ലൂരിൽ നിന്നും റാണി വിളിച്ചിരിക്കുന്നു. 30th വെഡിങ് ആനിവേഴ്സറി എന്ന് അറിയിച്ചിരിക്കുന്നു. മകൾ ഖന്നയുടെ ബംഗ്ലൂരിൽ ലൗലി വിളിച്ചിരിക്കുന്നു. 36th വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്നു. സിന്ധു മൂന്നാറിൽ നിന്ന് അറിയിച്ചിരിക്കുന്ന മകൻ മനുവിന്റെ 22nd ബർത്ത്ഡേ ആണ്. വയനാട് നിന്നും സൗമ്യ പ്രദീപ് അറിയിച്ചിരിക്കുന്നു മകന്റെ 8th ബർത്ത്ഡേ ആണ്. റോസമ്മ കൈപ്പെട്ടൂരിൽ നിന്ന് അറിയിച്ചിരിക്കുന്ന മകൾ റോഷ്ടിന്റെ 18th ബർത്ത്ഡേ ആണ്. ശ്രീപദ്ര ഇത് തൃശൂർ ഇരിങ്ങാലക്കുടയിൽ നിന്നും എൽസി ആണ് അറിയിച്ചിരിക്കുന്നത്. മകൾ മെൽവിയുടെ 20th ബർത്ത്ഡേ എന്ന് ആഘോഷിക്കുന്നു. പ്രിയപ്പെട്ടവരുടെ സന്തോഷത്തിന് കേക്ക് ഇവിടെ കട്ട് ചെയ്യുമ്പോൾ ചേർന്ന് പ്രാർത്ഥിക്കും. കർത്താവ് ഇന്ന് ബർത്ത്ഡേയും വെഡിങ് ആയിട്ടുള്ള ഓരോ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ നിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദീർഘായുസ്സും തൃപ്തി വരുത്തണം, എല്ലാ ഉയർച്ച നന്മയും അവർക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആ മെന്തിപ്രേ ഈ 24 മണിക്കൂറിനുള്ളിൽ ഇവിടെ വന്നിരിക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾ അതിമേൽ നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. യേശു അത്ഭുതങ്ങളെ ദൈവം നമ്മുടെ ഓരോ വിഷയത്തിൻ മേലും യേശു അത്ഭുതകരമായ മറുപടി നൽകും. കർത്താവേ ഈ പ്രാർത്ഥനാ വിഷയങ്ങളെല്ലാം ഒരിക്കലും നിന്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇത് വിളിച്ചു പറഞ്ഞ വ്യക്തികളെയും കുടുംബങ്ങളെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഓരോരുത്തരും മേലും കർത്താവ് നിന്റെ സാന്നിധ്യം കൂടി കിട്ടി. ഈ ആഴ്ചയിൽ അവസാന പ്രവൃത്തി ദിവസത്തെ ഞങ്ങളായിരിക്കുമ്പോൾ നിന്റെ സാന്നിധ്യത്തെ ഞങ്ങളെല്ലാം മറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. മറന്നു പോകല്ലേ, നാളെ നമ്മുടെ കുടുംബയോഗം കണ്ണൂർ വെച്ച് നടക്കുന്ന കണ്ണൂർ ചേംബർ ഓഫ് കൊമേഴ്സിൽ ഉച്ചയ്ക്ക് 1 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ നമ്മുടെ കുടുംബയോഗം ഉണ്ടായിരിക്കും. തിങ്കളാഴ്ച വീണ്ടും രാവിലെ 6 മുതൽ നമ്മുടെ പ്രേം കേരള തത്സമയ ഹാർവസ്റ്റ് ചാനലിലൂടെ ലഭ്യമാണ്. നമുക്ക് ഒന്നിച്ച് ദിവസത്തിലായിരിക്കും. കർത്താവ് നമ്മളോരോരുത്തരെയും സഹായിക്കട്ടെ. കരങ്ങൾ ഉയർത്തി ചേർന്ന് പാടിക്കൊണ്ട്